Hello all, and welcome back to another discussion class on rectification of errors. So last class in the rectification of errors in a theory means like what are the different types of errors, principal and clerical errors, errors in the trial balance tally, discuss and also to rectify an error that has occurred in accounts, what are the easy steps of format that we can apply so that you find those rectifying entries very quickly. That's why we discuss the things we can do. Now, we discuss the stage of correction matramana when you find out about the errors before preparing trial balance in the same year in which error occurred, and second one after preparing trial balance but before preparing financial statements in the same year in which error occurred. Moonamathu oru case kodi undu wherein you find out about the error in a subsequent financial year. Avade engane deal cheyanam ennallo nammal idvare eduthittilla, that we will take up only towards the end when we are thorough with the other two concepts. Problem point of view il thorough aayi kaiyinu kaiyittu we will take up then. So I hope you have recollected what we have learned in previous class and you thorough with the entire theory and the process of rectifying an error. So without any delay, let's start our discussion. So we are going to take up the next illustration from our textbook, which is illustration number 3. Very important illustration. Again, give journal entries to rectify the following. So heading ile ana journal entry valiyana rectification nadakkunnathu. So ഒരു അക്കൗണ്ട് മാത്രം എഫക്റ്റ് ആവുന്ന എറർ ആണെങ്കിലും രണ്ട് അക്കൗണ്ട് എഫക്റ്റ് ആവുന്ന എറർ ആണെങ്കിലും ആഫ്റ്റർ ട്രയൽ ബാലൻസ് ബിഫോർ ഫൈനാൻഷ്യൽ സ്റ്റേറ്റ്മെന്റ് കാറ്റഗറിയിൽ വരുന്ന ജേണൽ എൻട്രീസ് ആണ് നമ്മളോട് പ്രിപ്പയർ ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. ജേണൽ എൻട്രി പ്രിപ്പയർ ചെയ്യാൻ പറയുമ്പോൾ എപ്പോഴും ആ കാറ്റഗറിയിലാണ് വരുന്നത്. സോ ദ അതർ കാറ്റഗറി വി വിൽ സീ കമ്മിങ് ഫോർവേഡ് വെൻ വി ടേക്ക് അപ്പ് അതർ പ്രോബ്ലം. സോ ഡോണ്ട് വറി. So give journal entries. Aditya, a purchase of goods from Ram amounting to 150 has been wrongly entered through sales book. So let us take up the same format as we did for previous question so that it's easy for us to record the rectifying entry. So moona entries in the moona column head njan kodukkiyana, correct entry, wrong entry and rectification entry. This is not at all required when we are attempting this questions in exam. Idu ningalku manasilakkan vendi mathram eduthirikkunnathaanu, rectification entry. So this is going to be the answer which we are looking forward to. Yeah, rectification entry. So aadithe entry thanne namalku nokkam, wherein question says Raminte kayyil ninnu 150 rupayikku korchu sadhanangal goods nammal purchase cheythu, pakshe adine unknowingly or wrongly we have entered through sales book. Appo purchase of goods subsidiary edu bookilana nammal record cheyyunnathu, credit purchase aanu. Appo purchase bookilana nammal record cheyyendathu alle, purchase bookil record cheyyendathine pagaram ഇതെവിടെ റെക്കോർഡ് ചെയ്തു, സെയിൽസ് ബുക്കിൽ റെക്കോർഡ് ചെയ്തു. അപ്പോൾ എന്തൊക്കെ തെറ്റ് വന്നു എന്ന് ആദ്യമേ നമുക്കൊന്ന് പറയാം. പർച്ചേസ് ചെയ്യുമ്പോൾ പർച്ചേസ് ബുക്ക് അഫക്റ്റ് ആവണം, റാം എന്ന് പറയുന്നതിൻ്റെ ക്രെഡിറ്റർ അഫക്റ്റ് ആണ്, അയാൾ എൻ്റെ ക്രെഡിറ്റർ ആണ്, അല്ല ഞാൻ അയാൾക്ക് കാശ് കൊടുക്കാനുള്ളതാണ്. അതാണ് സിറ്റുവേഷൻ്റെ കറക്റ്റ് അപ്രോച്ച്. ഇനി എന്താണ് ചെയ്തത്, സെയിൽസ് ബുക്കിൽ എൻട്രി ചെയ്യുമ്പോൾ പർച്ചേസോ റെക്കോർഡ് ചെയ്തില്ല, പകരം സെയിൽ എൻട്രി കാണിച്ചു, അല്ലെ സെയിൽ ബുക്സിൽ കാണിച്ചു. ഇനി സെയിൽ ബുക്കിൽ പേര് എന്ത് തന്നെയാണ്, റാം തന്നെയാണ്. അപ്പൊ സെയിൽ ബുക്കിൽ വരുന്ന പാർട്ടീസിന്റെ പേരൊക്കെ റെപ്രസെന്റ്സ് മൈ ഡെറ്റേഴ്സ്, അല്ലെ ഞാൻ റിസീവ് ചെയ്യേണ്ട ആൾക്കാരാണ്, കാശ് അവരുടെ നിന്നാണ് കിട്ടേണ്ടത്. സോ റാം ക്രെഡിറ്റർ ആണ് ശരിക്കും, പക്ഷെ ഈ തെറ്റ് സംഭവിച്ചത് വഴി റാമിനെ ഞാൻ ഡെറ്റർ ആക്കി വെച്ചിരിക്കുകയാണ്. സോ വാട്ട് ഷുഡ് ബി ദ കറക്ഷൻ ദാറ്റ് വി ഹാവ് ടു ഡു. So let us first record the correct entry that we had to follow. എന്തായിരുന്നു കറക്റ്റ് എൻട്രി? റാമിൻ്റെ കയ്യിൽ നിന്ന് സാധനങ്ങൾ പർച്ചേസ് ചെയ്തു. പർച്ചേസസ് അക്കൗണ്ട് ഡെബിറ്റ് 150 ടു റാം. ഇതല്ലായിരുന്നു പർച്ചേസ് എക്സ്പെൻസിനെ ഡെബിറ്റ് ചെയ്യണം, ക്രെഡിറ്ററിനെ ക്രെഡിറ്റ് ചെയ്യണം, അല്ലെങ്കിൽ ആരുടെ കയ്യിൽ നിന്നാണോ വാങ്ങിച്ചത്, ആർക്കാണോ നമ്മൾ പൈസ കൊടുക്കേണ്ടത് അവരെ ക്രെഡിറ്റ് ചെയ്യണം.
എന്താണ് റോങ് എൻട്രി? പർച്ചേസ് ബുക്കിൽ എൻ്റർ ചെയ്യേണ്ടതിന് പകരം സെയിൽ ബുക്കിൽ എൻ്റർ ചെയ്തു. അതായത് ഈ ട്രാൻസാക്ഷനെ നമ്മളൊരു സെയിലാക്കി ട്രീറ്റ് ചെയ്തു. സോ എന്താണ് നമ്മൾ വരുത്തിയ തെറ്റ്? നമ്മൾ റാം എന്ന് പറയുന്ന ആളെ ഡെറ്റർ ആക്കി, ബിക്കോസ് യു കൺസിഡേർഡ് ദിസ് ട്രാൻസാക്ഷൻ ആസ് എ സെയിൽ. ഇനി അതോടൊപ്പം വി റെക്കോർഡ് ദി സെയിൽസ് ഓൾസോ, അതായത് എൻ്റെ ഇൻകമായിട്ട് ഞാൻ കാണിച്ചു. സോ കാണിക്കേണ്ടിയിരുന്നത് റാമിനെ ക്രെഡിറ്റും പർച്ചേസിനെ ഡെബിറ്റും ചെയ്യണം. ചെയ്തിരിക്കുന്നതോ റാമിനെ ഡെബിറ്റ് ചെയ്തു, സെയിൽസ് ക്രെഡിറ്റും ചെയ്തു. സോ ഹൗ വിൽ യു റെക്ടിഫൈ? ഇപ്പം നോക്കിയാൽ അറിയാം ഏതൊക്കെ അക്കൗണ്ട്സ് തെറ്റിപ്പോയി. പർച്ചേസ് അക്കൗണ്ട് റെക്കോർഡ് ചെയ്തിട്ടില്ല, അത് തെറ്റ് എഫക്റ്റായി. സെയിൽസ് അക്കൗണ്ട് അഫക്റ്റ് ആകാൻ പാടില്ലായിരുന്നു, അത് എഫക്റ്റായി. രണ്ട് അക്കൗണ്ട്സ് സംഭവിച്ചിട്ടുണ്ട്. ഇനി റാമിനെ ക്രെഡിറ്റ് ആയിരുന്നു ചെയ്യേണ്ടത്, പക്ഷെ അതിനെ ഡെബിറ്റ് ചെയ്തു അവിടെയും. അപ്പോൾ ആ അക്കൗണ്ട് അഫക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ ഇവിടെ മൂന്ന് ലെഡ്ജേഴ്സ് ആണ് അഫക്റ്റ് ആയിരിക്കുന്നത്. സോ വിച്ച് മീൻസ് വി ആർ നൗ ഡീലിംഗ് വിത്ത് ആൻ എൻട്രി, സോറി, ആൻ എറർ വിച്ച് ഹാസ് ഇറ്റ്സ് എഫക്ട് ഓൺ ടു ഓർ മോർ ലെഡ്ജർ അക്കൗണ്ട്. സോ എങ്ങനെയാണ് ഇത് കറക്റ്റ് ചെയ്യേണ്ടത്? ഈ ലെഡ്ജേഴ്സ് തെറ്റ് വന്ന ഈ ലെഡ്ജേഴ്സ് വഴി തന്നെയാണ് നമ്മൾ റെക്ടിഫിക്കേഷൻ എൻട്രി പോസ്റ്റ് ചെയ്യുന്നത്. ഒരിക്കലും സസ്പെൻസ് എന്ന് പറഞ്ഞൊരു അക്കൗണ്ട് ഓപ്പൺ ചെയ്യേണ്ടി വരില്ല. സസ്പെൻസ് അക്കൗണ്ട് എപ്പോൾ മാത്രം ഓപ്പൺ ചെയ്യുള്ളൂ? എററിൽ ഒരു അക്കൗണ്ടിന് മാത്രമേ എഫക്റ്റ് വന്നിട്ടുള്ളൂ ആ എററിൻ്റെ എങ്കിൽ, ആ കേസിൽ മാത്രം സസ്പെൻസ് ഓപ്പൺ ചെയ്യും. ദാറ്റ് ഇഫ് യു ഫൈൻഡ് അബൌട്ട് ദ എറർ ആഫ്റ്റർ പ്രിപ്പയറിംഗ് ട്രയൽ ബാലൻസ്. സോ ഇവിടെ എങ്ങനെയാണ് റെക്ടിഫിക്കേഷൻ എൻട്രി നടത്തുക? പർച്ചേസസ് ഡെബിറ്റ് ചെയ്യണമായിരുന്നു, അത് ചെയ്തിട്ടില്ല അല്ലേ. സോ ഫസ്റ്റ് യു വിൽ ഹാവ് ടു ഡെബിറ്റ് പർച്ചേസസ് വിച്ച് യു ഡിഡ് ഡു. സോ പർച്ചേസിനെ ഡെബിറ്റ് ചെയ്യണം. എത്ര രൂപയ്ക്ക്? 150 രൂപയ്ക്ക്. ഇനി അടുത്ത തെറ്റ് എന്തായിരുന്നു നമ്മൾ ചെയ്തത്? സെയിൽസ് അക്കൗണ്ടിൽ ക്രെഡിറ്റ് വരാൻ പാടില്ലായിരുന്നു, വന്നു. ഹൗ വിൽ യു റിമൂവ് ദ എഫക്ട് ഓഫ് ദ റോങ് ക്രെഡിറ്റ്? ബൈ ഗിവിങ് ആൻ ഓപ്പോസിറ്റ് എൻട്രി ഓഫ് സെയിം അമൗണ്ട്. അതായത് സെയിലിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യും. സോ സെയിലിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുമ്പോൾ എന്ത് സംഭവിക്കും? ഓൾറെഡി തെറ്റായിട്ട് വന്ന ക്രെഡിറ്റിൻ്റെ എഫക്റ്റ് ഇതുമായിട്ട് നെറ്റ് ഓഫ് ആയി പോകും. അതായത് സെയിൽസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്താൽ ഇവിടെ ബൈ എന്ത് വേണമെങ്കിലും ആയിക്കോട്ടെ 150 എന്ന് പറഞ്ഞു വരും. നമ്മൾ അതിൻ്റെ എഫക്റ്റ് ഇല്ലാണ്ടാക്കാൻ അതിൻ്റെ ഡെബിറ്റിൽ പോയി ഈ 150 ഇടും. അങ്ങനെ ഇത് രണ്ടും ടാലി ആയിരിക്കും. അതായത് രണ്ട് സൈഡിലും ഈക്വൽ ആണ്. അപ്പോൾ ആ എൻട്രി എഴുതാത്തത് പോലെ തന്നെ, അല്ലെ, ഇതിൻ്റെ എഫക്റ്റ് വരാത്ത രീതിയിലുള്ളൊരു പ്രസൻറ്റേഷൻ ആയിക്കോട്ടെ. ഇനി സൊസെയിലിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നു. ഇനി ഒരു എൻട്രി, ജേണൽ എൻട്രി, അതിപ്പോൾ റെക്ടിഫിക്കേഷൻ ആയിക്കോട്ടെ എന്തും ആയിക്കോട്ടെ, ഡെബിറ്റ് ഉണ്ടെങ്കിൽ അതിന് ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ക്രെഡിറ്റും വേണം, ടോട്ടൽസ് അല്ലേ. ഇപ്പം നമ്മൾ രണ്ടും ഡെബിറ്റ് ആയിരിക്കുന്നത്, അപ്പം എന്ത് ക്രെഡിറ്റ് ചെയ്യും? റാമിനെ ക്രെഡിറ്റ് ചെയ്യണമായിരുന്നു 150 അല്ലേ. സോ ഐഡിയലി സ്പീക്കിംഗ് യു വിൽ ഹാവ് ടു ക്രെഡിറ്റ് റാം ആൻഡ് മേക്ക് ഹിം മൈ ക്രെഡിറ്റർ. സോ ഐ ഹാഡ് ടു ആക്ച്വലി ക്രെഡിറ്റ് ഹിം ഫോർ ഓൺലി 150. പക്ഷേ ഞാൻ റാം അക്കൗണ്ടിൽ ഇതായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്, ബൈ പർച്ചേസസ് എന്ന് പറഞ്ഞ 150. ഇത് ചെയ്യുന്നതിന് പകരം വാട്ട് ഡിഡ് ഐ ഡു? ഇവിടെ ഒന്നും ഞാനിപ്പോൾ ഫുൾ ജേണൽ എൻട്രി അങ്ങനെ മായ്ക്കുന്നില്ല. ഈ സൈഡിൽ റെക്കോർഡ് ചെയ്യുന്നതിന് പകരം ഞാൻ എന്ത് ചെയ്തു? ഇവിടെ ഡെബിറ്റിൽ പോയി 150 റെക്കോർഡ് ചെയ്തു. ഇനി ശരിക്കും വരേണ്ടിയിരുന്നത് റാമിന് ക്രെഡിറ്റ് 150 ആണ്. പക്ഷെ അതിന് പകരം ഞാൻ ഡെബിറ്റ് ചെയ്തെങ്കിൽ എന്ത് എൻട്രി, എത്ര എമൗണ്ടിൻ്റെ എൻട്രി എഴുതിയാൽ ഈ രണ്ട് ട്രാൻസാക്ഷനെയും, അതായത് തെറ്റെഴുതിയ എൻട്രിയുടെയും റെക്ടിഫിക്കേഷൻ എൻട്രിയുടെയും കൂടെ നെറ്റ് എഫക്റ്റ് ആയിട്ട് നമ്മൾക്ക് വേണ്ട ആ 150 ക്രെഡിറ്റ് വരും? ആദ്യത്തേത് ഞാൻ രണ്ടായിട്ട് തന്നെ പറഞ്ഞുതരാം. ആദ്യത്തെ എമൗണ്ട് ഈ തെറ്റായിട്ട് ഡെബിറ്റ് ചെയ്ത 150 കളയാൻ ഒരു ക്രെഡിറ്റ് ചെയ്യണം. അപ്പോൾ ആദ്യത്തെ 150 ഇസ് ടു റിമൂവ് ദ എഫക്ട് ഓഫ് ദ റോങ് ഡെബിറ്റ്. ക്ലിയർ? ദ നെക്സ്റ്റ് ക്രെഡിറ്റ് ഓഫ് 150 ഇസ് ഫോർ ദ ആക്ച്വൽ 150 ദാറ്റ് ഷുഡ് ഹാവ് ബീൻ ക്രെഡിറ്റഡ് ഒറിജിനലി. ഏറ്റവും ആദ്യം ക്രെഡിറ്റ് ചെയ്യേണ്ടിയിരുന്ന 150 കൂടെ ഞാൻ ക്രെഡിറ്റ് ചെയ്യും. അപ്പോൾ ഈ രണ്ടിൻ്റെയും കൂടെ കോമ്പിനേഷൻ വന്നാൽ മാത്രമാണ്
ആണ് റെക്ടിഫിക്കേഷൻ എൻട്രി എന്ന് എനിക്ക് പറയാൻ പറ്റുള്ളൂ. ബിക്കോസ് റെക്ടിഫിക്കേഷൻ എൻട്രി 300 ക്രെഡിറ്റ് ചെയ്യുമ്പോൾ മാത്രമാണ് ഓൾറെഡി ഡെബിറ്റിലുള്ള 150 അഡ്ജസ്റ്റ് ആയി നെറ്റ് എഫക്റ്റ് ക്രെഡിറ്റ് ഓഫ് 150 വരാൻ പോകുന്നത്. സോ അതാണ് നമ്മളിപ്പോൾ പറഞ്ഞ ഇതേ കാര്യമാണ് ഇൻ എ ജേണൽ എൻട്രി വി ആർ ഹാവ് ഇറ്റ് ഓൾസോ. നമ്മൾ രണ്ട് ഡെബിറ്റ് എഴുതി, ഒന്ന് പർച്ചേസിനെ റെക്കോർഡ് ചെയ്യാനൊരു ഡെബിറ്റ്, രണ്ടാമത്തേത് തെറ്റായിട്ട് ക്രെഡിറ്റ് ചെയ്ത സെയിലിനെ സെയിലിന്റെ എഫക്റ്റിനെ റിമൂവ് ചെയ്യാൻ സെയിലിന് ഒരു ഡെബിറ്റ്. സോ ഇത് രണ്ടും കൂടെ ചേർത്ത് നമ്മൾ റാമിനെ ക്രെഡിറ്റ് ചെയ്യും. സോ 150 എലിമിനേറ്റ് ദ എഫക്ട് ഓഫ് റോങ് ഡെബിറ്റ് ആൻഡ് ദ അതർ 150 ആക്ച്വലി അക്കൗണ്ട് ഫോർ ദ ക്രെഡിറ്റ് ദറ്റ് ഷുഡ് ഹാവ് ബീൻ റെക്കോർഡ് ഇനീഷ്യലി ഓർ ഇൻ ദ ഫസ്റ്റ് പ്ലേസ്. സോ ദിസ് ടൈപ്പ് ഓഫ് എൻട്രീസ് ക്യാൻ ഓൾസോ അക്കർ വെൻ റെക്ടിഫിക്കേഷൻ എൻട്രി ഒരു കോമ്പൗണ്ട് എൻട്രിയുടെ നേച്ചറിലാകുന്നത്. ലാസ്റ്റ് ക്ലാസ്സിൽ നമ്മൾ ചെയ്ത ഇല്ലസ്ട്രേഷനിൽ നോക്കിയാൽ അറിയാം എല്ലാ റെക്ടിഫിക്കേഷൻ എൻട്രിയും സിമ്പിൾ അല്ലെങ്കിൽ സിമ്പിൾ എൻട്രിയാണ്, വേർ ഇൻ ദർ ഇസ് വൺ ഡെബിറ്റ് ആൻഡ് വൺ ക്രെഡിറ്റ്. ബട്ട് ഹിയർ കംസ് എ റെക്ടിഫിക്കേഷൻ എൻട്രി വേർ ഇൻ യു ഹാവ് മൾട്ടിപ്പിൾ ഡെബിറ്റ്സ് ആൻഡ് മൾട്ടിപ്പിൾ ക്രെഡിറ്റ്സ്, ദാറ്റ് ഇസ് എ കോമ്പൗണ്ട് എൻട്രി. യാ, ബിക്കോസ് യു ഹാവ് മോർ ദൻ 2 അക്കൗണ്ട്സ് ഗെറ്റിംഗ് അഫക്റ്റഡ്, രണ്ടിൽ കൂടുതൽ അക്കൗണ്ട് അഫക്റ്റ് ആവുന്നുണ്ട്. സോ ഇത് ക്ലിയർ ആയി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതേപോലെയുള്ള റെസ്റ്റ് ഓഫ് ദ ക്വസ്റ്റ്യനിലേക്ക് പോകാം. എ ക്രെഡിറ്റ് സെയിൽ ഓഫ് ഗുഡ്സ് എമൗണ്ടിങ് 120 ടു രമേഷ് ഹാസ് ബീൻ റോങ്ലി പാസ് ത്രൂ പർച്ചേസ് ബുക്ക്. തൊട്ടുമേലെ പർച്ചേസിനെ നമ്മൾ സെയിൽ ബുക്കിൽ കാണിച്ചതുപോലെ ഒരു സെയിലിനെ നമ്മൾ എവിടെ കാണിച്ചു, പർച്ചേസ് ബുക്കിൽ കാണിച്ചു. രമേഷിന് കൊടുത്തത് ഓഫ് 120. സോ ദ ആക്ച്വൽ എൻട്രി ഷുഡ് ഹാവ് ബീൻ സെയിൽ മെയ്ഡ് ടു രമേഷ്. അപ്പോൾ രമേഷ് എൻ്റെ ഡെറ്റർ ആണ്, ഡെറ്റർ എന്ന് പറയുന്ന അസറ്റ് ആണ്, ഡെബിറ്റ് ചെയ്യണം. ആൻഡ് സെയിൽ ഇസ് മൈ ഇൻകം, സോ ഐ ഷുഡ് ഹാവ് ക്രെഡിറ്റഡ് സെയിൽസ് അക്കൗണ്ട്. ദിസ് ഇസ് ദ ആക്ച്വൽ എൻട്രി. Now, what did I actually do? Instead of recording it under sales book, I recorded it under purchases book. അപ്പൊ purchases book ൽ എഴുതുമ്പോൾ purchase അക്കൗണ്ടിലേക്കും പോകും, അവിടുന്ന് ആളുടെ പേരെന്താണ്. പക്ഷേ രമേഷിനെ ഡെറ്റർ ആക്കേണ്ടതിന് പകരം പർച്ചേസ് ബുക്കിൽ നിന്ന് രമേഷിനെ ഒരു ക്രെഡിറ്റർ പോലെ നമ്മൾ ട്രീറ്റ് ചെയ്യും. സോ തെറ്റായ എൻട്രി എന്താണ് നമ്മൾ റെക്കോർഡ് ചെയ്തിരിക്കുന്നത്? പർച്ചേസസ് അക്കൗണ്ട് ഡെബിറ്റ് to Ramesh account 120 and 120. So just like the previous rectification entry that we passed, let us consolidate these entries also. ഇവിടെ രമേഷ് എന്ന് പറയുന്ന അക്കൗണ്ടിൽ ഡെബിറ്റ് വരണമായിരുന്നു, അതിന് പകരം ക്രെഡിറ്റ് വന്നു. അപ്പോൾ രമേഷ് അക്കൗണ്ട് അഫക്റ്റ് ആയി. സെയിൽസ് അക്കൗണ്ട് അഫക്റ്റ് ആവണമായിരുന്നു, റെക്കോർഡ് ചെയ്തിട്ടില്ല. അത് സെക്കൻഡ് അക്കൗണ്ട് ദാറ്റ് ഗോട്ട് അഫക്റ്റഡ്. തേർഡ് വൺ, പർച്ചേസസ് ഷുഡൻറ്റ് ഹാവ് ബീൻ ഡെബിറ്റഡ് ബട്ട് ഇറ്റ് ഹാസ് ബീൻ ഡെബിറ്റഡ്. സോ സിൻസ് ദാറ്റ് ഇസ് ഡൺ, പർച്ചേസസ് എന്ന് പറയുന്ന മൂന്നാമത്തെ അക്കൗണ്ടും അഫക്റ്റ് ആയി. സോ രണ്ട് അക്കൗണ്ടിൽ കൂടുതൽ അഫക്റ്റ് ആയിട്ടുണ്ട്. യു ആർ ഗോയിങ് ടു ഹാവ് എ കോമ്പൗണ്ട് എൻട്രി ആസ് യുവർ റെക്ടിഫിക്കേഷൻ എൻട്രി. ഇനി എന്താണ് റെക്ടിഫിക്കേഷനിൽ നമ്മൾ വരുത്താൻ പോകുന്ന എൻട്രി? സോ ആളുടെ പേര് വെച്ചിട്ട് പറയുന്നതിന് മുൻപ് നമ്മൾക്ക് ഈ പർച്ചേസും സെയിലും വെച്ചിട്ടൊന്ന് നോക്കാം. പർച്ചേസിനെ ഡെബിറ്റ് ചെയ്യാൻ പാടില്ലായിരുന്നു, ഡെബിറ്റ് ചെയ്തു. സോ ആ ഡെബിറ്റിൻ്റെ എഫക്റ്റ് എങ്ങനെ നള്ളിഫൈ ചെയ്യും? പർച്ചേസിനെ ക്രെഡിറ്റ് ചെയ്യുക, 120. ഇനി സെയിലിനെ ക്രെഡിറ്റ് ചെയ്യണമായിരുന്നു, ദാറ്റ് ഹാസ് നോട്ട് ബീൻ ഡൺ. സോ നൗ യു ഹാവ് ടു റെക്കോർഡ് ദാറ്റ് ക്രെഡിറ്റ് സെയിൽസ്. സോ സെയിൽസ് അക്കൗണ്ട് 120. ആൻഡ് who was the personal account that got affected in all this? Ramesh account. Ramesh should have been debited of with 120, but instead he was credited with 120. So ayalde account ne nammal engane treat cheyyum? His account will be debited first with 120, which is for എലിമിനേറ്റിംഗ് ദ റോങ് ക്രെഡിറ്റ്. ഈ തെറ്റായ ക്രെഡിറ്റിൻ്റെ എഫക്റ്റ് എലിമിനേറ്റ് ചെയ്യാൻ 120 ആദ്യമേ ഡെബിറ്റ് ചെയ്യുന്നു.
രണ്ടാമത് ആക്ച്വലി സെയിൽ റെക്കോർഡ് ചെയ്യുമ്പോൾ രമേശിനൊരു ഡെബിറ്റ് വരണമായിരുന്നു, അതിനെ ഡെബിറ്റ് ചെയ്യുന്നു. കോമ്പൗണ്ട് എൻട്രി. ഇനി ഈ ഒരു കോമ്പിനേഷനിൽ എഴുതാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒരു എൻട്രിയും കൂടെ പറയാം. ദ കറക്റ്റ് എൻട്രി എന്തായിരുന്നു? റമേഷ് അക്കൗണ്ട് ഡെബിറ്റ് ടു സെയിൽസ് അക്കൗണ്ട്. ആൻഡ് റോങ് എൻട്രി വാസ് പർച്ചേസസ് ടു റമേഷ് അക്കൗണ്ട്. സോ വാട്ട് ആർ ദ ടു സെപ്പറേറ്റ് എൻട്രീസ് ആയിട്ട് ഇതിനെ എങ്ങനെ റെക്ടിഫൈ ചെയ്യാം? അത് പ്രാക്ടിക്കലി അങ്ങനെ എക്സാമിൻ അല്ലെങ്കിൽ നിങ്ങളുടെ സജസ്റ്റഡ് ആൻസറിലോ സ്റ്റഡി മെറ്റീരിയലോ ഒന്നും അങ്ങനെ കാണില്ല. പക്ഷേ ഇഫ് യു ഫൈൻഡ് ഇറ്റ് ഡിഫിക്കൽട്ട് ടു അണ്ടർസ്റ്റാൻഡ് ദ ലോജിക് ഓഫ് ദിസ് കോമ്പൗണ്ട് എൻട്രി, യു ക്യാൻ ട്രൈ ടു അണ്ടർസ്റ്റാൻഡ് ഇൻ ദിസ് മാനർ ഓൾസോ. ആദ്യമേ എന്ത് ചെയ്യണം? ഈ തെറ്റായ എൻട്രീനെ റെക്ടിഫൈ ചെയ്യുക. ഫസ്റ്റ് അത് മാത്രം നോക്കുക. അപ്പോൾ എന്ത് ചെയ്യണം? പർച്ചേസിനെ ഡെബിറ്റ് ചെയ്തു, റമേഷിനെ ക്രെഡിറ്റ് ചെയ്തു, രണ്ടും ചെയ്യാൻ പാടില്ലായിരുന്നു. അപ്പോൾ ആ എൻട്രീനെ എങ്ങനെ തിരുത്തും? ക്രെഡിറ്റ് ചെയ്ത റമേഷിനെ ഡെബിറ്റ് ചെയ്യണം. റമേഷ് അക്കൗണ്ട് ഡെബിറ്റ് 120. തെറ്റായിട്ട് ഡെബിറ്റ് ചെയ്ത പർച്ചേസിനെ ക്രെഡിറ്റ് ചെയ്യണം. പർച്ചേസസ് അക്കൗണ്ട് 120. ഇതുകൊണ്ട് നമ്മൾ ആകപ്പാട് ചെയ്തിരിക്കുന്നത് നമ്മളുടെ തെറ്റ് വന്ന അക്കൗണ്ടുകളെ മാത്രം, ആ പർട്ടിക്കുലർ എൻട്രിയുടെ എഫക്റ്റ് മാത്രം തിരിച്ചാക്കി. പക്ഷേ ആക്ച്വലി റെക്കോർഡ് ചെയ്യേണ്ട എൻട്രിയുടെ എഫക്റ്റ് ഇതുവരെ ബുക്സിലേക്ക് കൊണ്ടുവന്നിട്ടില്ല. നമ്മൾ ഏത് ജേർണൽ ഇതിനു മുൻപുള്ളത് എടുത്താലും നമ്മൾക്കറിയാം നമ്മൾ റെക്ടിഫിക്കേഷനിൽ എഴുതുന്നത് എന്താണ്? തെറ്റ് എൻട്രീനെ കറക്റ്റും ചെയ്യും, അതോടൊപ്പം ആക്ച്വലി വരേണ്ട എഫക്റ്റുകൾ കാണിക്കുകയും ചെയ്യും. ഇതിൻ്റെ എല്ലാത്തിൻ്റെയും കൂടെ ഒരു കോമ്പിനേഷനാണ് റെക്ടിഫിക്കേഷൻ എൻട്രി. സോ രണ്ടേ രണ്ട് ലെഡ്ജേഴ്സ് എഫക്റ്റ് ആയിരിക്കുന്ന എറേഴ്സിലൊക്കെ അത് വളരെ ഫെയർലി സിമ്പിളാണ്. തെറ്റ് കറക്റ്റ് ചെയ്യാൻ ഒരു ലെഡ്ജറെ എഫക്റ്റ് ആയിട്ടുള്ളൂ. ആക്ച്വലി എന്താണ് ട്രാൻസാക്ഷൻ, അതിൻ്റെ എഫക്റ്റ് കാണിക്കാൻ മറ്റൊരു ലെഡ്ജർ. അപ്പോൾ സിംപ്ലി നമുക്ക് ഇങ്ങനെ ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യുമായിരുന്നു. ബട്ട് രണ്ടിൽ കൂടുതൽ അക്കൗണ്ട്സ് വരുമ്പോൾ ഇറ്റ് ഈസ് ആക്ച്വലി എ കോമ്പിനേഷൻ ഓഫ് മോർ ദാൻ വൺ എൻട്രി. വാട്ട് ആർ ദ കോമ്പിനേഷൻ എൻട്രീസ്? വൺ എൻട്രി ഈസ് ടു റിവേഴ്സ് ദ എഫക്ട് ഓഫ് ദാറ്റ് എറർ ഇൻ ദോസ് അക്കൗണ്ട്സ് അലോൺ. ആ അക്കൗണ്ടുകളിൽ ഈ എറർ വരുത്തിയ എഫക്റ്റുകളെ തിരിച്ച് മായ്ക്കുന്നതിന് നമ്മളൊരു എൻട്രി ചെയ്തു. ഞാൻ അവിടം കൊണ്ട് തീരുന്നില്ല, അതോടൊപ്പം ആക്ച്വലി എഴുതേണ്ട എൻട്രിയും റെക്കോർഡ് ചെയ്യും. വൈ? ബിക്കോസ് റോങ് ആയിട്ട് നമ്മൾ എഴുതിയ എൻട്രിയിൽ തന്നെ രണ്ട് അക്കൗണ്ടുകളും അഫക്റ്റ് ആയിട്ടുണ്ട്. ഇതിനു മുൻപ് സിമ്പിൾ എൻട്രി റെക്ടിഫിക്കേഷനിൽ എഴുതിയതിൽ ഒരിക്കലും റോങ് എൻട്രിയിൽ നോക്കി ക്യാഷ് കറക്റ്റായിട്ടായിരുന്നു നമ്മൾ ക്രെഡിറ്റ് ചെയ്ത്, തെറ്റെവിടെ മാത്രമേ ഉള്ളൂ പർച്ചേസ് അക്കൗണ്ട്. അതായത് ഇറ്റ് ഈസ് ട്രൈങ് ടു സേ ദാറ്റ് റോങ് എൻട്രിയിൽ ഒരൊറ്റ ഡെബിറ്റിനോ ക്രെഡിറ്റിനോ, അത് ഏത് വേണമെങ്കിലും ആവാം, അതിന് മാത്രമാണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്. അപ്പോൾ അത് കറക്റ്റ് ചെയ്യാൻ വളരെ എളുപ്പമാണ്. എന്നാൽ കോമ്പൗണ്ട് എൻട്രി റെക്ടിഫിക്കേഷൻ ആയിട്ട് വരുന്ന കേസസിൽ റോങ് എൻട്രി അഫക്റ്റ് ചെയ്യുന്നത് ആ എൻട്രിയിലുള്ള എല്ലാ ലെഡ്ജേഴ്സിനെയും അല്ലെങ്കിൽ ഒന്നിൽ കൂടുതൽ ലെഡ്ജേഴ്സിനെ അഫക്റ്റ് ചെയ്ത് കഴിഞ്ഞു. അതിപ്പോൾ ലെഡ്ജർ തന്നെ ആവണമെന്നില്ല, ലെഡ്ജറിൽ എഴുതുന്ന എമൗണ്ട് വേണമെങ്കിലും ആവാം. പർച്ചേസ് എന്ന് പറയുന്ന ലെഡ്ജറിനെ അഫക്റ്റ് ചെയ്തു, രമേഷ് എന്ന് പറയുന്ന അക്കൗണ്ട് കറക്റ്റാണ്, പക്ഷെ അതിൽ ചെയ്യേണ്ട കാര്യമല്ല ചെയ്തിരിക്കുന്നത്. സോ therefore the first combination entry will be to reverse the error that was committed. ആ അക്കൗണ്ടുകളിൽ അതിൻ്റെ എഫക്റ്റിനെ റിവേഴ്സ് ചെയ്യുക. പ്ലസ് റെക്കോർഡ് ദ ട്രാൻസാക്ഷൻ ദാറ്റ് ഷുഡ് ഹാവ് ബീൻ ആക്ച്വലി റെക്കോർഡഡ്. അതായത് റമേഷ് അക്കൗണ്ട് ഡെബിറ്റ് 120 ടു സെയിൽസ് അക്കൗണ്ട് 120. ഇഫ് യു സീ ഈ രണ്ട് എൻട്രീസും കൂടെ ഒരുമിച്ച് ഒരൊറ്റ സിംഗിൾ എൻട്രി ആക്കി എഴുതുന്നതാണ് ഇവിടെ കോമ്പൗണ്ട് എൻട്രി എന്ന് പറയുന്നത്. നമ്മൾ കാണിച്ചിരിക്കുന്നത് രണ്ട് എൻട്രിയിലും റമേഷിനെ ഡെബിറ്റ് ചെയ്യുന്നു. സോ അത് രണ്ടും കൂടെ ആഡ് ചെയ്താൽ 120 + 120 = 240. ഇനി ക്രെഡിറ്റ് ചെയ്യേണ്ടത് ആരെയൊക്കെയാണ്? പർച്ചേസിനെ 120 ക്രെഡിറ്റ് ചെയ്യണം, സെയിലിനെ 120 ക്രെഡിറ്റ്. അപ്പോൾ ഈ രണ്ട് സെപ്പറേറ്റ് എൻട്രീസിൻ്റെ കോമ്പിനേഷനാണ് നമ്മൾ ഇവിടെ എഴുതിയിരിക്കുന്ന കോമ്പൗണ്ട് എൻട്രി. സോ എക്സാമിന് അല്ലെങ്കിൽ നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ നിങ്ങൾക്ക് ആൻസർ ആയിട്ട് ഇതായിരിക്കും കിട്ടുന്നത്. ബട്ട് ഇഫ് യു ഡോണ്ട് ക്വൈറ്റ് ഗെറ്റ് ഇറ്റ് അറ്റ് ദ ഫസ്റ്റ് ഗോ, ദിസ് ഇസ് ദ ലോജിക്. അല്ലെങ്കിൽ ഈ രണ്ട് എൻട്രീസ് ആണ് ഇതിൻ്റെ പിന്നിലുള്ളത്. ഇത് രണ്ടും കൂടെ ആഡ് ചെയ്ത് ഒറ്റ ഒരെണ്ണമാക്കി കാണിക്കുന്നതാണ് നമ്മൾ.
നമ്മളുടെ ആൻസർ ആയിട്ട് തന്നിരിക്കുന്നത് സോ ഇഫ് യു ഡോണ്ട് ഗെറ്റ് ദിസ് വൺ ട്രൈ ടു അറ്റ്ലീസ്റ്റ് റെക്കോർഡ് ദിസ് ഫോർമാറ്റ് ഐ വുഡൻ പ്രിഫർ ഇറ്റ് ബിക്കോസ് ദെൻ ഇറ്റ് സേസ് ദാറ്റ് നിങ്ങൾക്ക് കോമ്പൗണ്ട് എൻട്രി അറിയില്ല അല്ലെങ്കിൽ അത് എഴുതാൻ നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടെന്നൊരു ഇൻഡിക്കേഷൻ കൊടുക്കും പക്ഷേ ഒന്നും എഴുതാതെ വിടുന്നതിലും നല്ലതാണ് നിങ്ങൾക്ക് കോമ്പൗണ്ട് എൻട്രി എന്ന് പറയുന്ന കോൺസെപ്റ്റ് റെക്ടിഫിക്കേഷനിൽ മനസ്സിലാവാതെ കിടക്കുന്നത് മാത്രമാണെങ്കിൽ ഈ കോമ്പിനേഷൻ എങ്കിലും എഴുതി വെക്കുക കുറച്ച് നമുക്ക് ഫുൾ മാർക്ക് ചിലപ്പോൾ സ്കോർ ചെയ്യാൻ പറ്റിയില്ലെങ്കിലും ഒരു 3/4 ഓർ 75% to 80% മാർക്ക് എന്തായാലും നമുക്ക് കിട്ടും presentation that might be affected but that is okay it is better than leaving it empty so next journal or next error on 31st December 2016 goods of the value 300 were returned by Hari Saran and were taken inventory on the same day but no entry was passed in the books that is December 31st goods were returned by അതായത് ഹരി സരൺ എന്ന് പറഞ്ഞ ഒരാൾ ഗുഡ്സ് നമ്മളുടെ ബിസിനസ്സിലേക്ക് തിരിച്ചു തന്നു അതായത് ബിസിനസ്സിലേക്ക് ഗുഡ്സ് വന്നു റിട്ടേൺസ് ഇൻവേർട്ട് ഓർ ഗുഡ്സ് വെർ ഗിവൻ ബാക്ക് ടു ദ ബിസിനസ് സോ ഇഫ് ഗുഡ്സ് വെർ ഗിവൻ ബാക്ക് ടു ദ ബിസിനസ് വാട്ട് ഷുഡ് ഹാവ് ബീൻ ഒറിജിനലി ഗിവൻ ടു ദം ഈ ഗുഡ്സ് നമ്മൾ അവർക്ക് സെയിലാക്കി കൊടുത്തിട്ടുണ്ടായിരിക്കും എന്നാൽ മാത്രമല്ലേ അവർക്ക് അത് ഡാമേജ് ഉണ്ടെന്നോ എന്തെങ്കിലും പ്രശ്നമുണ്ടെന്ന് പറഞ്ഞ് തിരിച്ചു തരാൻ പറ്റുകയുള്ളൂ സോ ദിസ് ഇസ് നത്തിങ് ബട്ട് സെയിൽസ് റിട്ടേൺ അപ്പൊ സെയിൽസ് റിട്ടേൺ വന്നു കഴിഞ്ഞപ്പോൾ നമ്മളുടെ സ്റ്റോർ ഓണർ അല്ലെങ്കിൽ സ്റ്റോർ കീപ്പർ ആ ഇൻവെന്ററി ആ സാധനങ്ങളുടെ ലിസ്റ്റ് എഴുതി ഫിസിക്കലി ചെക്ക് ചെയ്ത് ഗോഡൌണിൽ കൊണ്ട് ബാക്കി സാധനങ്ങളുടെ കൂടെ വെച്ചു അപ്പൊ ഫിസിക്കലി ആ സാധനം നമ്മളുടെ കയ്യിലെത്തി പക്ഷേ ആ റിട്ടേണിന് നമ്മളൊരു എൻട്രി എഴുതിയിട്ടില്ല അതായത് ദിസ് ഇസ് എ ക്ലിയർ കേസ് ഓഫ് ഒമിഷൻ കംപ്ലീറ്റ്ലി നമ്മൾ ഒമിറ്റ് ചെയ്തു എന്തൊക്കെ നമ്മൾ ഒമിറ്റ് ചെയ്തു സെയിൽസ് റിട്ടേൺ വന്നത് എഴുതാൻ മറന്നുപോയി ആര് തന്നു അത് എഴുതാനും മറന്നുപോയി സോ വാട്ട് ഷുഡ് ഹാവ് ബീൻ ദ എൻട്രി സെയിൽസിന് ഡെബിറ്റ് ബാലൻസ് സോറി ക്രെഡിറ്റ് ബാലൻസ് ആണ് സെയിൽസ് റിട്ടേണിനോ debit balance so sales return account debit 300 to Hari sir what was the wrong entry no entry നമ്മൾ ഒന്നും ചെയ്തില്ല നമ്മൾ എൻട്രിയേ എഴുതിയില്ല അതാണ് നമ്മൾ ചെയ്ത തെറ്റ് അപ്പോൾ എന്തായിരിക്കും ഇതിൻ്റെ റെക്ടിഫിക്കേഷൻ എൻട്രി പ്രത്യേകിച്ച് ഒന്നും ചിന്തിക്കേണ്ട കാര്യമില്ല എൻട്രി റെക്കോർഡ് ചെയ്തിട്ടില്ല അപ്പോൾ എങ്ങനെ റെക്ടിഫൈ ചെയ്യും ഒറിജിനലി റെക്കോർഡ് ചെയ്യേണ്ട എൻട്രി അങ്ങോട്ട് എഴുതിയാൽ മാത്രം മതി ഡെബിറ്റും ക്രെഡിറ്റും ഏതാണെന്നൊന്നും ആലോചിക്കേണ്ട കാര്യം ഇല്ല സോ സെയിൽസ് റിട്ടേൺ അക്കൗണ്ട് ഡെബിറ്റ് ടു ഹരി സരൺ അക്കൗണ്ട് നൗ സെയിൽസ് റിട്ടേൺ എന്ന് തന്നെ എഴുതണമെന്നില്ല റിട്ടേൺസ് ഇൻവേർഡ് എന്ന് വേണമെങ്കിലും യു ക്യാൻ റൈറ്റ് ദ നെക്സ്റ്റ് എൻട്രി ഇതിനൊക്കെ നറേഷൻ എഴുതിക്കൊള്ളാം ഞാനത് വീണ്ടും വീണ്ടും പറയുന്നില്ല ക്ലാസ്സിൽ എഴുതിപ്പിക്കുന്നില്ല എന്നുള്ളതേ ഉള്ളൂ നിങ്ങൾ എക്സാമിന് പ്രിപ്പയർ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ പഠിക്കുമ്പോൾ നറേഷനോട് കൂടി തന്നെ എഴുതുക കേട്ടോ ആൻ എമൗണ്ട് ഓഫ് 200 ഡ്യൂ ഫ്രം മഹേഷ് ചന്ദ് അതായത് മഹേഷ് ചന്ദ് എന്ന് പറയുന്ന ആളുടെ കയ്യിൽ നിന്ന് ഡ്യൂ ഫ്രം ആണ് വി വർ സപ്പോസ് ടു ഗെറ്റ് മണി ഫ്രം ഹിം വിച്ച് ഹാഡ് ബീൻ റിട്ടേൺ ഓഫ് ആസ് എ ബാഡ് ഡെറ്റ് ഇൻ പ്രീവിയസ് ഇയർ നമ്മൾ ഓൾറെഡി പറഞ്ഞിരുന്നു എന്താണ് ബാഡ് ഡെറ്റ് എന്നുള്ളത് കഴിഞ്ഞ വർഷം ഈ പൈസ കിട്ടില്ല എന്ന് ഉറപ്പായ ഒരു ബാഡ് ഡെറ്റ് ആയിപ്പോയി അതായത് ഡെറ്റായിരുന്നു നമ്മൾക്ക് കിട്ടേണ്ട ഡെറ്ററായിരുന്നു പക്ഷെ ഹി ഹാസ് ടേൺഡ് ഔട്ട് ബാഡ് ദാറ്റ് യു ആർ നോട്ട് ഗോയിങ് ടു ഗെറ്റ് എനി മണി ഫ്രം ഹിം അതുകൊണ്ട് നമ്മൾ എഴുതി തള്ളിയ ബാഡ് ഡെറ്റ് ആയിട്ട് എഴുതിയ ഒരു എമൗണ്ട് ആണ് 200 പക്ഷേ അൺഎക്സ്പെക്റ്റഡ്ലി വി റിക്കവേർഡ് ദാറ്റ് എമൗണ്ട് ഫ്രം ഹിം ആൻഡ് ദാറ്റ് ഹാസ് ബീൻ പോസ്റ്റഡ് ടു ദ പേഴ്സണൽ അക്കൗണ്ട് ഓഫ് മഹേഷ് ചന്ദ് നൗ ലെറ്റ് അസ് ഡിസ്കസ് ഹൗ വി ആർ ഗോയിങ് ടു റെക്കോർഡ് വെൻ ഓർ ഡിസ്കസ് വെൻ ബാഡ് ഡെറ്റ്സ് ഹാപ്പൻ ആൻഡ് ബാഡ് ഡെറ്റ്സ് റിക്കവേർഡ് ഹാപ്പൻ അപ്പോൾ അതിന് Let us take up a quick example of E. Ramesh and E. your entry example in the middle of the day. Ramesh account of sales. 120 E. your entry.
മാത്രമാണ് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. സെയിൽ അക്കൗണ്ടിൽ നമ്മൾ ക്രെഡിറ്റ് ചെയ്യും ബൈ റമേഷ് എന്ന് പറഞ്ഞ് ആൻഡ് 120 ആൻഡ് റമേഷ് അക്കൗണ്ടിൽ വി വിൽ സേ ടു സെയിൽസ് 120 ആൻഡ് ഇത് ബാലൻസ് ചെയ്യുമ്പോൾ ഈ റമേഷ് അക്കൗണ്ട് ബാലൻസ് ചെയ്ത് നമ്മൾ എങ്ങോട്ടേക്ക് കൊണ്ടുപോകും 120 വി വിൽ ടേക്ക് ടു ട്രയൽ ബാലൻസ്. സെയിൽസ് അക്കൗണ്ടും ഇതേപോലെ ബാലൻസ് ചെയ്ത് വി വിൽ ടേക്ക് ടു ട്രയൽ ബാലൻസ്. ഇനി ട്രയൽ ബാലൻസിൽ നമുക്ക് നോക്കാം, വി ഹാവ് ഡെബിറ്റ്, വി ഹാവ് ക്രെഡിറ്റ്. റമേഷ് അക്കൗണ്ടിന് ഒരു ബാലൻസ് ഉണ്ട്, അത് ഡെബിറ്റ് ബാലൻസ് ആണ്. സോ 120 എന്ന് എഴുതുന്നു. സെയിൽസ് അക്കൗണ്ടിന് ഒരു ക്രെഡിറ്റ് ബാലൻസ് ആണ് 120. സോ ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് ടാലി ആയി ട്രയൽ ബാലൻസ് എഗ്രി ആയി കിട്ടും. ഇനി ദാറ്റ് ഈസ് വെൻ യു റിയലൈസ് ദാറ്റ് റമേഷിൻ്റെ കയ്യിൽ നിന്ന് ഇനി പൈസ കിട്ടില്ല എന്നുള്ളത്. എത്ര രൂപ കിട്ടില്ല? 20 രൂപ കിട്ടില്ല എന്നാണെന്ന് വിചാരിക്കുക. സോ ദാറ്റ് 20 rupees വിച്ച് യു ആർ ഷുവർ ദാറ്റ് യു ഹാവ് ലോസ്റ്റ് ഇസ് മൈ ബാഡ് ഡെറ്റ്. സോ ബാഡ് ഡെറ്റിന് നമ്മൾ എന്താണ് ജേണൽ എൻട്രി റെക്കോർഡ് ചെയ്യുന്നത്? ബാഡ് ഡെറ്റ് ഇസ് എ ലോസ്. ഓൾ ലോസസ് ഓർ എക്സ്പെൻസസ് വിൽ ബി സോറി ബാഡ് or losses or expenses will be debited. അപ്പോൾ ബാഡ് ഡെറ്റ്സിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യും 20 രൂപ. ആരെ ക്രെഡിറ്റ് ചെയ്യും? റമേഷിനെ. കാരണം ഇനി റമേഷിനോട് എനിക്ക് ആ 20 രൂപ ചോദിക്കാൻ പറ്റുമോ? ഇല്ല, നഷ്ടമായി എന്ന് എനിക്ക് ഉറപ്പായ കാര്യമാണ്. സോ റമേഷിൻ്റെ റിസീവബിളായി കിടക്കുന്നതിൽ നിന്ന് ഞാൻ ഇനി ആ 20 രൂപനെ എലിമിനേറ്റ് ചെയ്യും. ഇതാണ് ഇയർ വണ്ണിൽ സംഭവിക്കുന്നത്. ഇനി വർഷങ്ങൾ കടന്നുപോയി നെക്സ്റ്റ് ഇയർ വന്നു, അല്ലെങ്കിൽ ഇയർ 3 വന്നു, ഇയർ 2 തന്നെ വന്നു എന്ന് വെക്കാം. സെക്കൻഡ് ഇയറിൻ്റെ ഓൾമോസ്റ്റ് എൻഡിങ്ങിലേക്ക് നമ്മളെത്തി. എൻഡിങ്ങിലേക്ക് എത്തിയപ്പോഴാണ് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് റമേഷ് എന്ത് ചെയ്തു, മുഴുവൻ 120 ട്രാൻസാക്ഷൻ ഒന്നും സെക്കൻഡ് ഇയറിൽ നടന്നിട്ടില്ല എന്ന് വെക്കുക. അപ്പോൾ റമേഷ് എത്ര തരണം എന്ന് പറഞ്ഞാണ് ഞാൻ കണക്ക് ക്ലോസ് ചെയ്യാൻ പോകുന്നത്. ഇയർ വണ്ണിൽ റമേഷിന് 120 ഡെബിറ്റ് ബാലൻസ്, അതിൽ നിന്ന് ബാഡ് ഡെറ്റ്സ് ഒരു 20 രൂപ കുറഞ്ഞാൽ റമേഷ് ഇനി എനിക്ക് തരാനുള്ളത് 100 രൂപ മാത്രമാണെന്നാണ് ഞാൻ പറയുന്നത്. പക്ഷേ ഇയർ 2 വന്നപ്പോൾ റമേഷ് എന്ത് ചെയ്തു, എനിക്ക് 120 രൂപയും കൊണ്ട് തന്നു. വിച്ച് മീൻസ് ഈ ഒരു ആഫ്റ്റർ ദിസ് അബവ് എൻട്രി റമേഷ് ബാലൻസ് വിൽ ബി ₹100 ഡെബിറ്റ്. ഇതിൻ്റെ കോൺസെപ്റ്റ് ഡീറ്റെയിൽ ട്രയൽ ബാലൻസ് സോറി ട്രേഡിംഗ് പി ആൻഡ് എൽ ആൻഡ് ബാലൻസ് ഷീറ്റ് പ്രിപ്പയർ ചെയ്യുമ്പോൾ നമ്മൾ പഠിക്കാം. സോ ഡോണ്ട് വറി, ജേണൽ എൻട്രിയുടെയും ഈ ഒരു ബാലൻസും ഒന്ന് കമ്പയർ ചെയ്താൽ മതി. ഡെബിറ്റിൽ 120 കിടപ്പുണ്ടായിരുന്നു, ആ അക്കൗണ്ടിലേക്ക് നമ്മൾ വീണ്ടും ഒരു ക്രെഡിറ്റ് 20 അഡീഷണൽ ആയിട്ട് അഡ്ജസ്റ്റ്മെൻ്റ് ആയിട്ട് കാണിക്കുകയാണ്. അപ്പോൾ ആ 120 നിന്ന് 20 കുറഞ്ഞ് 100 രൂപയാകും. സോ ഇയർ 1 ക്ലോസ് ചെയ്യുമ്പോൾ 100 രൂപയാണ് റമേഷ് എനിക്ക് തരണം എന്ന് പറഞ്ഞ് ഞാൻ കാണിച്ചിരിക്കുന്നത്. ഇയർ 2 റമേഷ് കൊണ്ടുവന്ന് എന്ത് ചെയ്യും, എനിക്ക് ക്യാഷ് ആയിട്ട് 120 രൂപ തന്നെ തരും. സോ എൻ്റെ ക്യാഷ് 120 രൂപ കൂടി. റമേഷിൻ്റെ അക്കൗണ്ടോ? റമേഷിൻ്റെ അക്കൗണ്ടിൽ ആകെപ്പാടെ എത്ര രൂപയെ കിടപ്പുള്ളൂ? 100 രൂപയെ കിടപ്പുള്ളൂ. അപ്പോൾ എനിക്ക് 120 രൂപ അയാളുടെ കയ്യിൽ നിന്ന് കിട്ടിയെന്ന് പറഞ്ഞാൽ അയാളുടെ അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല, കാരണം ക്രെഡിറ്റ് ചെയ്താൽ വീണ്ടും ഈ അക്കൗണ്ട് ഒരു നെഗറ്റീവ് ബാലൻസിന് പോകും അല്ലേ. ഈ 120 രൂപ തന്നു കഴിഞ്ഞാൽ പിന്നെ രമേഷുമായിട്ട് എനിക്ക് ബന്ധമൊന്നുമില്ല, ഹിസ് അക്കൗണ്ട് ഇസ് ടോട്ടലി ക്ലോസ്ഡ്. സോ റമേഷിനെ എത്ര രൂപയ്ക്ക് എനിക്ക് ക്രെഡിറ്റ് ചെയ്യാൻ പറ്റുകയുള്ളൂ? അയാളുടെ അക്കൗണ്ടിലുണ്ടായിരുന്ന 100 രൂപ. 20 രൂപ അയാൾ അഡീഷണലി തന്നത് നമ്മളുടെ ഭാഗ്യം കൊണ്ട് കിട്ടിയതാണ്. അപ്പോൾ ഈ 20 രൂപ എങ്ങോട്ട് പോകും? റമേഷിനെ 100 രൂപയ്ക്ക് ക്രെഡിറ്റ് ചെയ്യാനും പറ്റുള്ളൂ. ക്യാഷ് കിട്ടിയത് 120 രൂപയും. വേർ വിൽ ദ 20 rupees ഗോ? ഇറ്റ് ഇസ് വൺ ഓഫ് എൻ ഇൻഡയറക്റ്റ് ഇൻകം ഓർ എൻ അൺഎക്സ്പെക്റ്റഡ് ഗെയിൻ വിച്ച് വിൽ ബി ടേക്കൺ ടു എ ന്യൂ ലെഡ്ജർ ഓപ്പൺ നോൺ ആസ് ബാഡ് ഡെറ്റ്സ് റിക്കവേർഡ്.
ബാഡ് ഡെറ്റ്സ് റിക്കവേർഡ് എന്ന് പറഞ്ഞ് ഒരു ഇൻഡയറക്റ്റ് ഇൻകം അല്ലെങ്കിൽ ഒരു ഗെയിൻ പോലെ നമ്മൾ ഇൻഡയറക്റ്റ് ഇൻകം അല്ല ഗെയിൻ എന്ന് വേണമെങ്കിൽ നമ്മൾ പറയാം. നഷ്ടമായി നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞ് എഴുതി തള്ളിയ ഒരെണ്ണം ഒരു എമൗണ്ട് നമ്മൾക്ക് വർഷങ്ങൾക്ക് ശേഷം അല്ലെങ്കിൽ പിന്നീട് എപ്പോഴെങ്കിലും പൈസ കിട്ടുകയാണ്. സോ അങ്ങനെ എഴുതി തള്ളിയ ഒരു എമൗണ്ട് പിന്നീട് കിട്ടുമ്പോൾ ആ കിട്ടുന്ന എമൗണ്ടിനെ വി വിൽ ടേം ഇറ്റ് ആസ് എ റിക്കവറി ഓഫ് എ ബാഡ് ഡെറ്റ് ഓൾറെഡി റിട്ടേൺ ഓഫ്. സോ ബാഡ് ഡെറ്റ്സ് റിക്കവർഡ്. ഇനി ഈ അക്കൗണ്ട് ഈസ് എ ഗെയിൻ അക്കൗണ്ട്. ഗെയിൻ അല്ലെങ്കിൽ ഇൻകം അക്കൗണ്ട് കാറ്റഗറിയിൽ വരും. അങ്ങനെയാണെങ്കിൽ ഇതിന് ഏത് ബാലൻസ് ആണ് നോർമലി ഉണ്ടാവുക? ഇറ്റ് വിൽ ഹാവ് എ ക്രെഡിറ്റ് ബാലൻസ് ആൻഡ് ഇറ്റ് വിൽ ഗോ ടു എങ്ങോട്ടേക്ക് പോകും? പി ആൻഡ് എൽ അക്കൗണ്ട്. സോ ഇതാണ് ദ കോൺസെപ്റ്റ് ഓഫ് ബാഡ് ഡെറ്റ്സ് റിക്കവർഡ്. സോ ഐ ഹോപ്പ് ദാറ്റ് ഇസ് ക്ലിയർ. സോ വാട്ട് ഹാസ് ഹാപ്പൻഡ് ഇൻ ദ ക്വസ്റ്റ്യൻ? 200 രൂപ മഹേഷ് ചന്ദിൻ്റെ കയ്യിൽ നിന്ന് കിട്ടില്ല എന്ന് ഉറപ്പായി ഞാൻ ബാഡ് ഡെറ്റ് ആയിട്ട് എഴുതി കളഞ്ഞതാണ്. അത് അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് എനിക്ക് ഇപ്പോൾ കിട്ടി. ആൻഡ് ദാറ്റ് ഹാസ് ബീൻ പോസ്റ്റഡ് ടു ദ പേഴ്സണൽ അക്കൗണ്ട് ഓഫ് മഹേഷ് ചന്ദ്. സോ വിച്ച് മീൻസ് വെൻ ഐ റിസീവ്ഡ് 200 ആസ് എ ബാഡ്, അതായത് കഴിഞ്ഞ വർഷം നമ്മൾ ഈ എൻട്രി എഴുതിയതാണ്. എന്തായിരുന്നു എൻട്രി? ബാഡ് ഡെറ്റ് ആയിട്ട് എഴുതി തള്ളി എന്നാണ് പറഞ്ഞത്. അതായത് കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ പ്രീവിയസ് ഏതെങ്കിലും ഇയറിൽ വി വുഡ് ഹാവ് റിട്ടേൺ ദിസ് എൻട്രി, ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഡെബിറ്റ് 200 ടു മഹേഷ് ചന്ദ്. അക്കൗണ്ട് 200. ഇതായിരുന്നു ഇയർ വണ്ണിൽ നമ്മൾ എഴുതിയിട്ടുണ്ടാവുക. ഇയർ ടുവോ അല്ലെങ്കിൽ പിന്നീട് ഏതോ ഒരു സബ്സീക്വൻ്റ് ഇയറിൽ ഇയാൾ കൊണ്ടുവന്ന് നമ്മൾക്ക് പൈസ തന്നു. അപ്പോൾ എൻട്രി എന്തായിരുന്നു വരേണ്ടിയിരുന്നത്? പൈസ കിട്ടുമ്പോൾ ക്യാഷിനെ ഡെബിറ്റ് ചെയ്യണം. എന്തിനെ നമ്മൾ ക്രെഡിറ്റ് ചെയ്യണം? അയാളുടെ അക്കൗണ്ടിനെ നമ്മൾക്ക് ക്രെഡിറ്റ് ചെയ്യാൻ പറ്റുമോ? ഇല്ല. ഹിസ് അക്കൗണ്ട് റിസീവബിൾ വാസ് ഓൾറെഡി റിട്ടേൺ ഓഫ് ആസ് ബാഡ് ഡെറ്റ്. അപ്പോൾ അയാളുടെ അക്കൗണ്ടിന് ഒരു ബാലൻസും ഇല്ല. അപ്പോൾ അയാളുടെ അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്യാൻ പറ്റുമോ? അവിടെ നിന്നാണ് കിട്ടിയെന്ന് പറഞ്ഞില്ല. വി ക്യാൻ ഓൺലി റെക്കോർഡ് ഇറ്റ് ആസ് എ ബാഡ് ഡെറ്റ്സ് റിക്കവേർഡ്. സോ ഈ പെർട്ടിക്കുലർ ട്രാൻസാക്ഷൻ്റെ എൻട്രി ഞാൻ അങ്ങനെ തന്നെ പറഞ്ഞതാണ്. സോ ക്വസ്റ്റ്യനിൽ പറയുന്നു, പണ്ട് എഴുതി തള്ളിയ ബാഡ് ഡെറ്റ് ഈ വർഷം റിക്കവറായി. റിക്കവർ ആകുമ്പോൾ എൻട്രി എന്താണ് വരേണ്ടത്? ഐ എം റിപ്പീറ്റിംഗ് അഗെയിൻ ആൻഡ് അഗെയിൻ ദ സെയിം തിങ് ബിക്കോസ് ദിസ് ഇസ് എ കോൺസെപ്റ്റ് മെനി ഫെയിൽ ടു അണ്ടർസ്റ്റാൻഡ് ഇറ്റ് ആൻഡ് ഈവൻ അറ്റ് ഇൻറ്റർ സ്റ്റേജ് നമ്മൾക്ക് പലരും ഈ ഒരു തെറ്റ് കാണിക്കുന്നത് കണ്ടിട്ടുണ്ട്. ബാഡ് ഡെറ്റ്സ് റിക്കവേർഡിനെ പേഴ്സണൽ അക്കൗണ്ടിലേക്ക് അഡ്ജസ്റ്റ് ചെയ്യുന്നതും ബാഡ് ഡെറ്റ് ആയിട്ട്. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റ്, ആ ഒരു തെറ്റ് നിങ്ങൾക്ക് വരാതിരിക്കാൻ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യുന്നതാണ് കേട്ടോ. So, cash account debit to bad debts recovered. ഇതായിരുന്നു ഞാൻ കറക്റ്റ്ലി റെക്കോർഡ് ചെയ്യേണ്ടിയിരുന്നത്. But the question says that it was posted to the personal account of Mahesh Chand. So, which means പൈസ കിട്ടി എന്ന് പറയുന്ന ആ ഒരു ഐറ്റത്തിന് തെറ്റൊന്നും സംഭവിച്ചിട്ടില്ല. അതായത് ക്യാഷ് അക്കൗണ്ടിനെ അഫക്റ്റ് ചെയ്തിട്ടില്ല. അഫക്റ്റ് ചെയ്തിരിക്കുന്നത് എന്തിനാണ് അല്ലെങ്കിൽ എന്താണ് നമ്മൾ തെറ്റ് ചെയ്തത്? അതിൻ്റെ ഓപ്പോസിറ്റ് പാർട്ട് നമ്മൾ മഹേഷിൻ്റെ പേഴ്സണൽ അക്കൗണ്ടിലേക്കാണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. പേഴ്സണൽ അക്കൗണ്ട് 200. സോ വിച്ച് മീൻസ് യു ക്യാൻ ഫൈൻഡ് ഔട്ട് ഓർ അണ്ടർസ്റ്റാൻഡ് ഫ്രം ഹിയർ ദാറ്റ് അയാളുടെ അക്കൗണ്ടിൽ ഒരു ഡെബിറ്റ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോൾ ക്രെഡിറ്റ് ചെയ്ത് ക്ലോസ് ചെയ്യേണ്ട കാര്യമുള്ളൂ അല്ലേ. ബാഡ് ഡെറ്റ് ആയിട്ട് ഓൾറെഡി എഴുതി തള്ളിപ്പോയതാണെങ്കിൽ അയാൾക്കൊരു ഡെബിറ്റ് ബാലൻസ് ഇല്ല. ഇല്ലാത്ത ഒരു ഡെബിറ്റ് ബാലൻസിനാണ് വീണ്ടും നമ്മൾ ക്രെഡിറ്റ് കൊടുത്ത് ക്ലോസ് ചെയ്യാൻ ശ്രമിച്ചത്. സോ തെറ്റ് സംഭവിച്ചത് എവിടെയാണ്? റോങ് എൻട്രിയിൽ തെറ്റ് സംഭവിച്ചിരിക്കുന്ന ഒരൊറ്റ അക്കൗണ്ടിനാണ്. ആൻഡ് കറക്റ്റ് എൻട്രിയുടെ പോസ്റ്റിംഗ് വരേണ്ടതും എഫക്റ്റ് ആയിരിക്കുന്ന ഒരേ ഒരു ലെഡ്ജറുള്ളൂ. ക്യാഷ് പ്രോപ്പർലി റെക്കോർഡ് ആയിട്ടുണ്ട്. സോ വിച്ച് മീൻസ് വി ഹാവ് ഓൺലി 2 accounts ദാറ്റ് ഗെറ്റ് എഫക്റ്റഡ്. നൗ ഹൗ ഡു യു കറക്റ്റ് ദാറ്റ് ജേർണൽ, ഐ മീൻ ദാറ്റ് എറർ? ക്രെഡിറ്റ് ആവാൻ പാടില്ലാത്ത മഹേഷിൻ്റെ പേഴ്സണൽ അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുക. മഹേഷ് പേഴ്സണൽ account debit 200.
ടോപ്പ് എന്തായിരുന്നു ആക്ച്വലി ക്രെഡിറ്റ് ആവേണ്ടത്, അതിനെ ഇപ്പോൾ ക്രെഡിറ്റ് ചെയ്യുക ടു ബാഡ് ഡെറ്റ്സ് റിക്കവേർഡ് വിച്ച് ഇസ് എ ഗെയിൻ അക്കൗണ്ട് അല്ലെങ്കിൽ ഒരു ഇൻകം അക്കൗണ്ട് ആൻഡ് ദാറ്റ് വിൽ ഗോ ടു മൈ പി ആൻഡ് എൽ. സോ ദിസ് ഈസ് മൈ റെക്ടിഫിക്കേഷൻ എൻട്രി. So the last entry from this question, a check of 100 received from Manmohan was dishonored. So Manmohan enikku oru check kondu thannu, aa check njan bankile present cheyidappo aa check dishonor aayi. Appo endayirikkanam dishonor aayi kayumbodulla entry, adin aadi mayal bankile deposit cheyana check kondu thannumbo endayirikkum entry namukku onnu parayam. Ayala check kondu tharumbo he no longer has to pay me. അപ്പം ഇത്രയും നാളും അയാൾ എനിക്ക് കാശ് തരാനുള്ള ഒരാളായിട്ട് ഞാൻ ഡെബിറ്റ് ചെയ്ത് വെച്ചേക്കുമായിരിക്കും, ഡെറ്ററാക്കി. ആ ചെക്ക് കൊണ്ട് തരുമ്പോൾ പിന്നെ അയാളുടെ ഡെറ്റർ ബാലൻസ് എനിക്ക് ആവശ്യമില്ല, സോ ഞാൻ ക്രെഡിറ്റ് ചെയ്യും. ഇനി എന്താണ് എനിക്ക് കിട്ടിയത്? അയാൾ എനിക്കൊരു ചെക്കാണ് തന്നെ. ആ ചെക്ക് ഞാൻ എവിടെ കൊണ്ടാണ് ഡെപ്പോസിറ്റ് ചെയ്യാൻ പോകുന്നത്? ബാങ്കിൽ. സോ എൻ്റെ ബാങ്ക് ബാലൻസ് ആണ് കൂടാൻ പോകുന്നത്. സോ ചെക്ക് കിട്ടുമ്പോൾ ഇതായിരിക്കും നമ്മൾ എൻട്രി ചെയ്തിട്ടുണ്ടാവുക. ഇനി ചെക്ക് ഡിസോണർ ആവുമ്പോഴോ, അതായത് ബാങ്കിൽ കൊണ്ടുപോയി പ്രസൻറ്റ് ചെയ്തപ്പോൾ അത് ഡിസോണറായി, പൈസ ഇല്ലാത്തത് കൊണ്ട് എന്തെങ്കിലും കാരണം കൊണ്ട് ഡിസോണറായി എന്ന് വെക്കുക. ഡിസോണറായാൽ ബാങ്കർ, ഞാൻ എൻ്റെ ബാങ്കിൽ പോയി ചോദിക്കുമ്പോൾ ബാങ്കർ ഡിസോണറായി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ എന്ത് ചെയ്യണം? ബാങ്കിൽ ഡെബിറ്റ് ചെയ്ത ഈ എമൗണ്ടിനെ തിരുത്തണം, കാരണം എനിക്ക് പൈസ കിട്ടിയോ? ഇല്ല. സോ വിച്ച് മീൻസ് ഐ വിൽ ഹാവ് ടു ക്രെഡിറ്റ് ദ ബാങ്ക് അക്കൗണ്ട് വിച്ച് ഐ ഹാഡ് ഒറിജിനലി ഡെബിറ്റഡ് അസ്യൂമിങ് ദാറ്റ് ദി ചെക്ക് വുഡ് ബി ഓണേഡ്. ഈ ചെക്ക് കിട്ടിയപ്പോൾ ഉടനെ ഓണർ ആകുമെന്ന് വിശ്വസിച്ച് ഞാൻ ബാങ്കിലേക്ക് ഇമ്മീഡിയറ്റ്ലി ബാങ്ക് ബുക്കിലേക്ക്, എൻ്റെ ബാങ്ക് ബുക്കിലേക്ക്, ക്യാഷ് ബുക്കിലേക്ക്, ബാങ്ക് കോളമുള്ള ആ ക്യാഷ് ബുക്കിലേക്ക് എൻ്റർ ചെയ്ത് കഴിഞ്ഞു മൻമോഹൻ ഇത്ര രൂപയുടെ ചെക്ക് കൊണ്ട് തന്നത്. അപ്പം ഞാൻ ഇമ്മീഡിയറ്റ്ലി ബാങ്ക് അക്കൗണ്ട് കൂടുന്നതായിട്ടാണ് കാണിച്ചിരിക്കുന്നത്. പക്ഷേ അത് ഡിസോണർ ആയി കഴിഞ്ഞാൽ എനിക്കറിയാം എൻ്റെ ബാങ്ക് ബാലൻസ് കൂടാൻ പോകുന്നില്ല. സോ ആ കൂടി റെക്കോർഡ് ചെയ്ത, കൂടുതലായിട്ട് റെക്കോർഡ് ചെയ്ത 100 നമ്മൾ എന്ത് ചെയ്യണം? റിവേഴ്സ് ചെയ്യണം. ഇനി ചെക്ക് ഡിസോണർ ആവുന്നത് വഴി മൻമോഹൻ വീണ്ടും എനിക്ക് പൈസ തരാൻ ഉള്ള ഒരാളായി മാറുകയാണ്. ഹി ബിക്കംസ് അഗൻ ലയബൽ ടു പേ മീ, അല്ലേ? Earlier, we removed his name by crediting because we assumed the check is good and we will encash it. എന്ന് വിശ്വസിച്ച് നമ്മൾ അയാളുടെ പേര് നമ്മളുടെ ബുക്സിൽ നിന്ന്, ഡെറ്ററിൽ നിന്ന് മാറ്റിയതാണ്. ഇനി അയാളുടെ ചെക്ക് മടങ്ങിക്കഴിഞ്ഞാൽ, അതായത് ചെക്ക് ഡിസോണർ ആയി കഴിഞ്ഞാൽ, ഐ വിൽ അഗെൻ ഗോ ബാക്ക് ടു മൻമോഹൻ ആൻഡ് സേ പ്ലീസ് ഗിവ് മീ ഐദർ ക്യാഷ് ഓർ എ പ്രോപ്പർ ചെക്ക് വിച്ച് വിൽ ബി ഓണേർഡ് ഓൺ ടൈം. അതായത് കറക്റ്റായിട്ട് ഓണർ ചെയ്യുന്ന ഒന്നെങ്കിൽ ചെക്കോ അല്ലെങ്കിൽ ക്യാഷോ തന്നോളുക. സോ അത് നമ്മൾക്ക് മൻമോഹനോട് ചെന്ന് പറയണമെങ്കിൽ നമ്മളുടെ ബുക്സിലും അയാൾ നമ്മളുടെ റിസീവബിൾ ആയിട്ട് കൊണ്ടാവണം. സോ വെൻ എ ചെക്ക് ഗെറ്റ്സ് ഡിസോണേർഡ്, ഐ ഷുഡ് ഹാവ് റെക്കോർഡ് ദിസ് ട്രാൻസാക്ഷൻ. ഐ ഷുഡ് ഹാവ് മെയ്ഡ് മൻമോഹൻ അഗെൻ മൈ ഡെറ്റർ ബൈ ഡെബിറ്റിംഗ് ഹിം ആൻഡ് ഐ ഷുഡ് ഹാവ് ക്രെഡിറ്റഡ് മൈ ബാങ്ക് അക്കൗണ്ട് വിച്ച് ഐ ഹാഡ് ഒറിജിനലി ഡെബിറ്റഡ് വെൻ ഐ റിസീവ് ദ ചെക്ക് അസ്യൂമിങ് ദിസ് ചെക്ക് വുഡ് ബി ഓണേർഡ്. സോ ഇതാണ് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടിയിരുന്ന എൻട്രി. ഇനി എന്താണ് നമ്മൾ ചെയ്തത്? വാസ് ഡിസോണേർഡ് ആൻഡ് ഹാഡ് ബീൻ പോസ്റ്റഡ് ടു ദ ഡെബിറ്റ് ഓഫ് സെയിൽസ് റിട്ടേൺ അക്കൗണ്ട്. അതായത് ഞാൻ റെക്കോർഡ് ചെയ്യേണ്ട ട്രാൻസാക്ഷൻ ഡിസോണർ ആയപ്പോൾ റെക്കോർഡ് ചെയ്യേണ്ടത് മൻമോഹൻ ടു ബാങ്ക് ആണ്. ഇതിന് പകരം ഐ പോസ്റ്റഡ് ടു ദ ഡെബിറ്റ് ഓഫ് സെയിൽസ് റിട്ടേൺ അക്കൗണ്ട്. അതായത് ബാങ്ക് ഞാൻ കറക്റ്റായിട്ട് തന്നെ കാണിച്ചു, ബാങ്കിൽ കുറയുന്നതായിട്ട് തന്നെ കാണിച്ചു. പക്ഷേ മൻമോഹൻ എന്ന് പറയുന്ന പേഴ്സണൽ അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്യുന്നതിന് പകരം ഐ ഡെബിറ്റഡ് ദ സെയിൽസ് റിട്ടേൺ അക്കൗണ്ട്. സോ ദ റോങ് എൻട്രി ദാറ്റ് ഐ ഹവ് കമ്മിറ്റഡ് ഇസ് റോങ് ഐ ഹവ് മെയ്ഡ് ഇസ് സെയിൽസ് റിട്ടേണിനെ ഡെബിറ്റ് ചെയ്തു, ബാങ്കിനെ ക്രെഡിറ്റ് ചെയ്തു ഫോർ 100 rupees. നൗ വിച്ച് ഓൾ അക്കൗണ്ട്സ് ഗോട്ട് എഫക്റ്റഡ്? എറർ സംഭവിച്ചു കഴിഞ്ഞപ്പോൾ നമുക്ക് മനസ്സിലായി ബാങ്ക് അക്കൗണ്ട് പ്രോപ്പർലി തന്നെയാണ് വന്നിരിക്കുന്നത്. അഫക്റ്റ് ആയിരിക്കുന്നത് ഡെബിറ്റ് ചെയ്യാൻ പാടില്ലാത്ത ഒരു അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തു, വൺ അക്കൗണ്ട്, ആൻഡ് ഡെബിറ്റ് ചെയ്യേണ്ട ഒരു അക്കൗണ്ടിനെ ചെയ്തിട്ടില്ല, സെക്കൻഡ് അക്കൗണ്ട്. സോ എൻട്രി വിൽ ബി ഡെബിറ്റ് ആരെ ചെയ്യണമായിരുന്നു? മൻമോഹനെ. ഐ ഷുഡ് ഹാവ് മെയ്ഡ് ഹിം മൈ ഡെറ്റർ അഗൈൻ. സോ ഡെബിറ്റ് മൻമോഹൻ അക്കൗണ്ട് 100 ആൻഡ് ക്രെഡിറ്റ് സെയിൽസ് റിട്ടേൺ അക്കൗണ്ട് ടു റിമൂവ് ദ എഫക്ട് ഓഫ് ദ റോങ് ഡെബിറ്റ്. സോ സെയിൽസ് റിട്ടേൺ അക്കൗണ്ട് 100. സോ ദിസ് ഇസ് ഹൗ വി വിൽ ബി ടാക്ലിംഗ് റെക്ടിഫിക്കേഷൻ എൻട്രി ഫോർ ജേണൽ എൻട്രീസ്, വേറെ കോമ്പൗണ്ട് എൻട്രിയും വരും, സിമ്പിൾ എൻട്രി വരുന്നതുമായ
ആയ കേസസ്. കോമ്പൗണ്ട് എൻട്രി വലിയ പാടൊന്നുമില്ല, രണ്ട് എൻട്രീസിന്റെ കോമ്പിനേഷൻ ആണ് കോമ്പൗണ്ട് എൻട്രി എന്ന് മനസ്സിലാക്കുക. സോ വൺസ് യു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ബേസിക് ലോജിക്, യു വിൽ ബി ഈസിലി ഏബിൾ ടു റെക്കോർഡ് ദ കോമ്പൗണ്ട് എൻട്രി കോഡ്സ്. സോ ഐ ഹോപ്പ് ദിസ് ഇസ് ക്ലിയർ. Now, let us move on to question number 5. Illustration number 4 in pending il arinjondu vechathana. Let us now take up illustration number 5. Illustration number 6 ningale thaniye onnu try cheyidollu. Illustration number 6. But illustration number 5, let us try now. Correct the following errors found in the books of Mr. Dutt. The trial balance was out by 493 excess credit, which means the sentence is trying to imply the fact that trial balance tally ayilla. Reason endayirunnu 493 excess credit. Adayathu ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് വന്നപ്പോൾ ഡെബിറ്റും ഉണ്ട് ക്രെഡിറ്റും ഉണ്ട് അല്ലേ. ഡെബിറ്റിൻ്റെ ടോട്ടൽ എക്സ് ആയിരുന്നുവെങ്കിൽ ക്രെഡിറ്റിൻ്റെ ടോട്ടൽ വാസ് എക്സ് പ്ലസ് 493. ഇങ്ങനെയായിരുന്നു നമ്മൾക്ക് ടോട്ടൽ എത്തിയത്. ദാറ്റ് ഇസ് മെൻഷൻ ഹിയർ വാസ് ഔട്ട് ബൈ 493 എക്സസ്. സോ വിച്ച് മീൻസ് ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് തന്നെ ട്രയൽ ബാലൻസ് വാസ് ഔട്ട് ബൈ 493 എക്സസ് ക്രെഡിറ്റ്. അപ്പോൾ ആദ്യമേ നമ്മൾ എവിടെയാണ് ആ സെൻറ്റൻസിൻ്റെ മീനിങ് എന്ന് പറഞ്ഞു. ഇനി അടുത്തത് നമ്മൾക്ക് അടുത്ത സെൻറ്റൻസ് വായിച്ചില്ലെങ്കിൽ കൂടി നമ്മൾക്ക് മനസ്സിലായി എറർ എപ്പോഴാണ് ട്രേസ് ചെയ്തത്. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞിട്ട് അല്ലേ. ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞ് എറർ കണ്ടുപിടിച്ച സ്ഥിതിക്ക് നമ്മൾ ആദ്യമേ എന്ത് ചെയ്യുമായിരുന്നു? ഈ ട്രയൽ ബാലൻസിനെ ടാലി ആക്കാൻ സസ്പെൻസ് എന്ന് പറഞ്ഞ ഒരു അക്കൗണ്ട് ഉണ്ടാക്കും. എന്നിട്ട് അത് എവിടെ കൊണ്ട് പോസ്റ്റ് ചെയ്യും? ഷോർട്ട് ടോട്ടൽ എവിടെ ഏത് സൈഡിലാണോ ഉള്ളത് അവിടെ പോയി ആ ഡിഫറൻസ് എഴുതും. എന്നിട്ട് ടോട്ടൽസിനെ രണ്ടും ഒന്നാക്കും. എന്നിട്ടായിരിക്കും ആൻഡ് ദിസ് trial balance will be the adjusted trial balance which is tallied with the help of a suspense account. ഇനി ഇത് ഈ അക്കൗണ്ട് നമ്മൾ തുറന്ന് ഓപ്പൺ ചെയ്ത് കഴിഞ്ഞിട്ടാണ് വി ഗോ ടു ദ റെക്ടിഫിക്കേഷൻ എൻട്രി. സോ ഐ ഹോപ്പ് ദാറ്റ് ഇസ് ക്ലിയർ. ആ ഒരു സെൻറ്റൻസ് തരുമ്പോൾ തന്നെ വി ക്യാൻ അണ്ടർസ്റ്റാൻഡ്. നൗ ലെറ്റ്സ് റീഡ് ഓൺ ടു ദ റെസ്റ്റ് ഓഫ് ദ ക്വസ്റ്റ്യൻ. The difference thus has been posted to a suspense account. നമ്മൾ പറഞ്ഞത് തന്നെ വീണ്ടും അവരൊരു സെന്റൻസ് വഴി പറഞ്ഞിട്ടുണ്ട്. എ കറക്റ്റ് ദ ഫോളോയിങ് എറേഴ്സ് എന്ന് നമ്മളോട് തൊട്ടുമേലെ പറയുന്നുള്ളൂ കേട്ടോ. സോ വി വിൽ ഹാവ് ടു ചെക്ക് വെദർ എങ്ങനെയാണ് ഇത് കറക്റ്റ് ചെയ്യേണ്ടത് നമ്മൾ ചെക്ക് ചെയ്യേണ്ടി വരും. ആദ്യത്തെ എറർ, അൻ അമൗണ്ട് ഓഫ് 100 വാസ് റിസീവ് ഫ്രം ഡി ദാസ് ഓൺ 31st December 2015 ബട്ട് ഹാസ് ബീൻ ഒമിറ്റഡ് ടു എൻറ്റർ ഇൻ ദ ക്യാഷ്. ഇനി കറക്റ്റ് ദ ഫോളോയിങ് എറേഴ്സിനെ ക്വസ്റ്റ്യനിലുള്ളൂ. സോ അവിടെ ഒരു കൺഫ്യൂഷൻ വരാം. ജേർണൽ എൻട്രി ഉപയോഗിച്ച് മാത്രം ആണോ തെറ്റ് തിരുത്തേണ്ടത് അതോ അല്ല അതല്ലാതെയും ചെയ്യേണ്ടി വരും. സോ നമ്മൾ ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്തപ്പോൾ പറഞ്ഞിരുന്നു ജേർണൽ എൻട്രി ഉപയോഗിച്ച് നമ്മൾ കറക്റ്റ് ചെയ്യാൻ പോകുന്നത് ഏത് ടൈപ്പ് ഓഫ് എറർ വന്നാലും ഏത് സിറ്റുവേഷനിലാണ്. വെൻ യു ഫൈൻഡ് ഔട്ട് അബൌട്ട് ദ എറർ ആഫ്റ്റർ പ്രിപ്പയറിംഗ് ട്രയൽ ബാലൻസ് ബട്ട് ബിഫോർ ഫൈനൽ അക്കൗണ്ട്സ്. നൗ ഈ ഒരു കേസ് അല്ലെങ്കിൽ ഈ ഒരു ക്വസ്റ്റ്യൻ ഏത് കാറ്റഗറിയിൽ ബിലോങ് ചെയ്യുന്നതാണ്? യു ഫൗണ്ട് ഔട്ട് അബൌട്ട് ദ എറർ ഓൺലി വെൻ യു ബാലൻസ്ഡ് ദിസ് സ്റ്റേറ്റ്മെൻറ്റ് ഓഫ് ട്രയൽ ബാലൻസ് അല്ലേ. അപ്പോൾ അതിൻ്റെ അർത്ഥം എറർ കണ്ടുപിടിച്ചത് ആഫ്റ്റർ ട്രയൽ ബാലൻസ് ആണ്. സോ ആഫ്റ്റർ ട്രയൽ ബാലൻസ് സ്റ്റേജസിലൊക്കെ എറർ ഒറ്റൊരു അക്കൗണ്ടിനെ എഫക്റ്റ് ചെയ്താലും രണ്ട് അക്കൗണ്ടിനെയും അതിൽ കൂടുതലിനെ എഫക്റ്റ് ചെയ്താലും ജേർണൽ എൻട്രി ഉപയോഗിച്ച് തന്നെയാണ് നമ്മൾ കറക്റ്റ് ചെയ്യുന്നത്. സോ ഈ കറക്റ്റ് ദ ഫോളോയിങ് എറേഴ്സ് നിങ്ങളെ ഒന്ന് കൺഫ്യൂസ് ചെയ്യിപ്പിച്ചേക്കാം, പക്ഷേ അടുത്ത സെൻറ്റൻസ് വിൽ ഹെൽപ്പ് യു ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ജേർണൽ എൻട്രി വിൽ ബി റിക്വയർഡ്. ഇനി ജേർണൽ എൻട്രി
സസ്പെൻസും വേണ്ടി വരും. ചിലപ്പോഴൊക്കെ ചിലപ്പോൾ ഒന്ന് സസ്പെൻസ് ഇല്ലാതെ തന്നെ നമ്മൾക്ക് പോസ്റ്റ് ചെയ്തെന്ന് കറക്റ്റ് ചെയ്തെന്ന് ഇരിക്കാം. ഇനി ട്രയൽ ബാലൻസിന് മുന്നേ ആയിരുന്നു എറർ കണ്ടുപിടിച്ചതെങ്കിലോ കറക്റ്റ് ദി ഫോളോയിങ് എറേഴ്സ് എന്നുള്ള വാക്ക് ആപ്റ്റ് ആണ്, ബിക്കോസ് ദർ കുഡ് ബി സം എറേഴ്സ് വിച്ച് എഫക്റ്റഡ് ഓൺലി വൺ അക്കൗണ്ട്. അങ്ങനത്തെ കേസസ് ആണെങ്കിൽ നമ്മൾക്ക് ഒരിക്കലും ഒരു ജേണൽ എൻട്രി പ്രിപ്പയർ ചെയ്യേണ്ടി വരുന്നില്ല. ആ അപ്രോപ്രിയേറ്റ് അക്കൗണ്ടിലോ ബുക്കിലോ പോയി എഴുതിയാൽ മതി, ടു അണ്ടർ കാസ്റ്റിംഗ് എന്നോ ടു റോങ് ടോട്ടലിംഗ് എന്നോ റോങ് പോസ്റ്റിംഗ് എന്നോ അങ്ങനെ റീസൺ എഴുതി ആ അക്കൗണ്ട് മാത്രം കറക്റ്റ് ചെയ്താൽ മതി. വേറെ എ ജേണൽ എൻട്രി വിൽ നോട്ട് ബി റിക്വയർഡ്. സോ ഈ ആദ്യത്തെ വേർഡ്സ് കണ്ട് കൺഫ്യൂസ്ഡ് ആവരുത്. കൺഫ്യൂസ്ഡ് ആയാൽ പോലും അടുത്ത സെന്റൻസ് ഇസ് ഗിവിംഗ് ആൻ ഇൻഡിക്കേഷൻ ദാറ്റ് വി ആർ ഡീലിംഗ് വിത്ത് ആഫ്റ്റർ ട്രയൽ ബാലൻസ് ഫൗണ്ട് ഔട്ട് എറേഴ്സ്. അങ്ങനെയാണെങ്കിൽ ജേണൽ എൻട്രി എന്തായാലും ഉണ്ടാകും. ചില കേസസിൽ സസ്പെൻസ് വേണ്ടി വരും, ചിലടത്ത് സസ്പെൻസ് വേണ്ടി വരില്ല, അത്രയും ഡിഫറൻസ് മാത്രമേ ഉള്ളൂ. സോ അൻ എമൗണ്ട് ഓഫ് 100 വാസ് റിസീവ്ഡ് ഫ്രം ഡി ദാസ് ആസ് ഓൺ 31st December 2015, ബട്ട് ഹാസ് ബീൻ ഒമിറ്റഡ് ടു എൻ്റർ ഇൻ ദ ക്യാഷ് ബുക്ക്. നൗ ഇനി തൊട്ടുള്ള ക്വസ്റ്റ്യൻസ് ഐ എം ട്രൈങ് ടു ഡു ഇറ്റ് ഇൻ വൺ സിംഗിൾ ഗോ, അതായത് ആസ് ഉള്ളി ദ റെക്ടിഫിക്കേഷൻ എൻട്രി, ഒറിജിനൽ എൻട്രി, കറക്റ്റ് എൻട്രി, മിസ്റ്റേക്ക് എൻട്രി എന്നൊന്നും പറയാതെ ഡയറക്റ്റ്ലി റെക്ടിഫിക്കേഷൻ എൻട്രി ചെയ്യാൻ ശ്രമിക്കുകയാണ്. Or maybe we will take up this question also in the same manner, and then maybe adutha question thottu nammalku rectification mathram entry cheyyam, because suspense inde nammal cheyidilla. So let us anyway do correct entry our format. Then an amount of 100 was received from B Das on 31st December 2015, but has been omitted to enter in the cash book. സോ എൻട്രി എന്തായിരുന്നു ശരിക്കും വരേണ്ടിയിരുന്നത്? ഡി ദാസിന്റെ കയ്യിൽ നിന്ന് ക്യാഷ് കിട്ടി. സോ എൻട്രി ഷുഡ് ഹാവ് ബീൻ ക്യാഷ് അക്കൗണ്ട് കൂടണം, ക്യാഷ് അക്കൗണ്ട് ടു ഡി ദാസ് അക്കൗണ്ട് അമൗണ്ട് വാസ് 100. ഇതായിരുന്നു റെക്കോർഡ് ചെയ്യേണ്ടിയിരുന്നത്. പക്ഷെ വാട്ട് ഡിഡ് വി മിസ്? നമ്മൾ ക്യാഷ് ബുക്കിൽ എഴുതാനേ മറന്നു. ക്യാഷ് ബുക്കിൽ എഴുതാൻ മറന്നുപോയപ്പോൾ ക്യാഷിൽ ഡെബിറ്റ് വന്നിട്ടില്ല. ക്യാഷ് ബുക്കിൽ നിന്ന് നമ്മൾ ഡി ദാസ് അക്കൗണ്ട് ഓപ്പൺ ചെയ്യും അല്ലേ, അല്ലെങ്കിൽ ഡി ദാസിലേക്ക് പോസ്റ്റിംഗ് ചെയ്യും, അതും ചെയ്തിട്ടില്ല. വിച്ച് മീൻസ് വി ഹാവ് കംപ്ലീറ്റ്ലി ഒമിറ്റഡ്, ദാറ്റ് ഇസ് റോങ് എൻട്രി. എന്താണ്? നമ്മൾ ഒന്നും ചെയ്യാത്തതാണ്, നമ്മൾ ഒരു എൻട്രിയും റെക്കോർഡ് ചെയ്യാത്തതാണ് നമ്മളുടെ മിസ്റ്റേക്ക്. സോ വാട്ട് ഈസ് ദ റെക്ടിഫിക്കേഷൻ എൻട്രി? ഫെയർലി സിമ്പിൾ, റെക്കോർഡ് ചെയ്യേണ്ടിയിരുന്ന എൻട്രി ഇവിടെ കാണിക്കുക. Cash account debit to the Das account, 100. The next error. The total of returns inward book for December has been cast 100 short. ഇനി ഹെഡിങ്ങിൽ സസ്പെൻസ് അക്കൗണ്ടിലേക്ക് ട്രയൽ ബാലൻസ് ടാലി ആവാത്തത് കാരണം പോസ്റ്റ് ചെയ്തു എന്ന് പറയുന്നുണ്ട്. എന്ന് വെച്ച് എല്ലാ എററിലും സസ്പെൻസ് അക്കൗണ്ട് വരണമെന്ന് ഒരു നിർബന്ധമില്ല. ഒൺലി ദോസ് എറേഴ്സ് വിച്ച് വിൽ ഹാവ് വൺ അക്കൗണ്ട് ഗെറ്റിംഗ് എഫക്റ്റഡിന് മാത്രം ജേണൽ എൻട്രിയിൽ സസ്പെൻസ് വരുള്ളൂ. ബാക്കിയെല്ലാം സാധാരണ ഒരു റെക്ടിഫിക്കേഷൻ പോലെ തന്നെ നമ്മൾ ചെയ്തു പോകേണ്ടത്. സോ രണ്ടാമത്തെ എറർ എന്ന് പറയുന്നത് റിട്ടേൺസ് ഇൻവേർഡ്, അതായത് സെയിൽസ് റിട്ടേൺ ബുക്ക് ഹാസ് ബീൻ കാസ്റ്റ് 100 ഷോട്ട്. റിട്ടേൺസ് ഇൻവേർഡ് എന്ന് വെച്ചാൽ സെയിൽസ് റിട്ടേൺ ബുക്ക്. സെയിൽസ് റിട്ടേണ് നോർമലി എന്ത് ബാലൻസ് ആണ്? സെയിൽസ് ഇസ് ആൻ ഇൻകം, ഇറ്റ് ഹാസ് ജനറലി എ ക്രെഡിറ്റ് ബാലൻസ്. സെയിൽസ് റിട്ടേണോ അതിൻ്റെ ഓപ്പോസിറ്റ് ആണ്, അതായത് ഒരു എക്സ്പെൻസ് പോലെയാണ്, അല്ലെങ്കിൽ ഓപ്പോസിറ്റ് ഓഫ് ഇൻകം, ഒരു ലോസ് പോലെയാണ്. അപ്പൊ സെയിൽസ് റിട്ടേൺ എന്ത് ബാലൻസ് ആണ് ഉണ്ടാവുക? That would have been a debit balance. അല്ലേ, അപ്പോൾ ഡെബിറ്റ് ബാലൻസ് ആണ് സെയിൽസ് റിട്ടേൺ വരേണ്ടത്. അവിടെ എന്ത് ചെയ്തു എന്നാണ് പറഞ്ഞത്? ദാറ്റ് അക്കൗണ്ട് ഹാസ് ബീൻ കാസ്റ്റ് 100 ഷോട്ട്, അതായത് നമ്മൾ ടോട്ടലി ഇത് ബാലൻസ് ചെയ്ത് വന്നപ്പോൾ 100 രൂപ കുറവാണ് കാണിച്ചത്.
അപ്പൊ ഏത് സൈഡിലാണ് കുറവ് കാണിച്ചത്, ഏത് സൈഡിലാണെന്ന് പറയാതെ അണ്ടർ കാസ്റ്റഡ്നോ ഓവർ കാസ്റ്റഡ്നോ ഷോർട്ടോ എക്സസ് കാസ്റ്റ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ വി വിൽ ഹാവ് ടു റിമെമ്പർ വാട്ട് ഇസ് ഇറ്റ്സ് നോർമൽ ബാലൻസ്. അതായത് വാട്ട് ഇസ് എ നോർമൽ ബാലൻസ് ഓഫ് ദാറ്റ് അക്കൗണ്ട്. സെയിൽസ് റിട്ടേണിന്റെ നോർമൽ ബാലൻസ് ഡെബിറ്റ് ആണ്. സോ ആ ഡെബിറ്റ് ബാലൻസ് ഉള്ള അക്കൗണ്ട് അണ്ടർ കാസ്റ്റോ ഷോർട്ട് കാസ്റ്റോ ആണെന്ന് വെച്ചാൽ അതിൻ്റെ അർത്ഥം ഡെബിറ്റ് കുറവാണ്. സോ ദർ ഇസ് നോ കറക്റ്റ് എൻട്രി. ഇവിടെ എന്താണ് സംഭവിച്ചിരിക്കുന്നത്, കറക്റ്റ് എൻട്രി ഒന്നും റെക്കോർഡ് ചെയ്യാനില്ല, ടോട്ടലിംഗ് എററാണ്. വിച്ച് മീൻസ് ദിസ് ഇസ് ആൻ എറർ വിച്ച് ഇസ് എഫക്റ്റിംഗ് ഓൺലി വൺ ലെഡ്ജർ ഓർ വൺ അക്കൗണ്ട്. സോ ദ കറക്റ്റ് എഫക്ട് വുഡ് ഹാവ് ബീൻ റിട്ടേൺസ് ഇൻവേർഡ് debited with that 100 journal entry illayittu njana veendum parayunu there is no journal entry for this adondana correct entry ide njan korcha slanting il ezhudhi ingane ezhudan shramichu that doesn't have a journal entry. Yeah, now what is the wrong entry allengil what is the wrong effect? So maybe heading namalku entry ennalladum entry ide kude എഫക്റ്റ് ഒന്നും കൂടെ വേണം കാണിച്ചേക്കാം. സോ വാട്ട് ഇസ് ദ റോങ് എഫക്റ്റ് ദാറ്റ് ഹാസ് ഹാപ്പൻഡ്? റിട്ടേൺസ് ഇൻവേർഡ്. പറഞ്ഞ കാര്യം തന്നെ വീണ്ടും എല്ലാ ക്വസ്റ്റ് എല്ലാ എററിനും എഴുതുന്നത് കൊണ്ട് വീണ്ടും അങ്ങോട്ട് എഴുതി പോകുന്നതേ ഉള്ളൂ. റിട്ടേൺസ് ഇൻവേർഡ് ഓർ സെയിൽസ് റിട്ടേൺ വാസ് കാസ്റ്റ് 100 ഷോർട്ട്, അല്ലെങ്കിൽ ഷോർട്ട് കാസ്റ്റ് ചെയ്തു. അപ്പോൾ അണ്ടർ കാസ്റ്റോ ഓവർ കാസ്റ്റോ ഏത് ലെഡ്ജർ പറഞ്ഞാലും ആദ്യമേ നോക്കേണ്ടത് ആ ലെഡ്ജറിൻ്റെ നോർമൽ ബാലൻസ് ചെയ്താണ്. ആ ബാലൻസ് ആണ് കുറവോ കൂടുതലോ കാണിച്ചിരിക്കുന്നത്. സോ ഇവിടെ സെയിൽസ് റിട്ടേൺ അണ്ടർ കാസ്റ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം ഡെബിറ്റ് ആണ് കുറവ് കാണിച്ചിരിക്കുന്നത്. സോ എങ്ങനെ ആ എറർ നികത്തും? ഈ സെയിൽസ് റിട്ടേണിനെ നമ്മൾ അപ്പോൾ പ്രോപ്പർലി ഡെബിറ്റ് ചെയ്യണം. ഇനി ചെയ്യുമ്പോൾ ജേണൽ എൻട്രി യൂസ് ചെയ്യണോ വേണ്ടയോ? ജേണൽ എൻട്രി യൂസ് ചെയ്യണം. കാരണം ഈ ക്വസ്റ്റ്യൻ സ്റ്റാർട്ട് ചെയ്തപ്പോൾ തന്നെ പറഞ്ഞിരുന്നു ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് ഈ തെറ്റുകളൊക്കെ മനസ്സിലായത്. വിച്ച് മീൻസ് വൺ അക്കൗണ്ട് എഫക്റ്റ് ആവുന്ന എറേഴ്സ് വന്നു കഴിഞ്ഞാൽ ഒരു സസ്പെൻസ് അക്കൗണ്ട് ഇൻ പ്ലേ വരും. സോ എന്തായിരിക്കണം എഫക്റ്റ്? റിട്ടേൺസ് ഇൻവേർഡ് അക്കൗണ്ടിന് ഡെബിറ്റ് ചെയ്തില്ല 100 രൂപ. ഇനി നമ്മൾ ആ കറക്ഷൻ വരുത്തും. ഇപ്പോൾ നമ്മൾ ആ റെക്ടിഫിക്കേഷൻ എൻട്രി വഴി റിട്ടേൺസ് ഇൻവേർഡിനെ വി വിൽ പ്രോപ്പർലി ഡെബിറ്റ് ദാറ്റ് അണ്ടർ കാസ്റ്റ് എമൗണ്ട് ഓഫ് 100. ആൻഡ് വെയർ വിൽ യു പോസ്റ്റ് ദ ഓപ്പോസിറ്റ്? യു ഡു നോട്ട് ഹാവ് 2 അക്കൗണ്ട്സ് ഗെറ്റിംഗ് എഫക്റ്റഡ്. സോ ദ അതർ അക്കൗണ്ട് ബി ഇറ്റ് എ ഡെബിറ്റ് എൻട്രി ഓർ എ ക്രെഡിറ്റ് പോസ്റ്റിംഗ് ഇറ്റ് വിൽ ഓൾവേസ് ബി സസ്പെൻസ് അക്കൗണ്ട്. അതിനെക്കുറിച്ച് ആലോചിക്കേണ്ട കാര്യമൊന്നുമില്ല. സിംഗിൾ അക്കൗണ്ട് എഫക്റ്റ് ആവുന്ന എല്ലാ എൻട്രീസും ഇഫ് യു ആർ കറക്റ്റിംഗ് ആഫ്റ്റർ ട്രയൽ ബാലൻസ് പ്രിപ്പറേഷൻ വൺ ഓഫ് ദ ക്രെഡിറ്റ് ഓർ ഡെബിറ്റ്സ് വൺ ഓഫ് ദ സൈഡ്സ് ഓഫ് ദ ജേണൽ എൻട്രി വിൽ ബി സസ്പെൻസ് അക്കൗണ്ട്. സോ ദിസ് ഇസ് ഹൗ വി വിൽ കറക്റ്റ് ദ എൻട്രി. ദ നെക്സ്റ്റ് എൻട്രി, the purchase of an office table costing 300 has been passed through purchase book. അതായത് ഓഫീസ് ടേബിൾ ഒരു ഫർണിച്ചർ 300 രൂപയ്ക്ക് വാങ്ങിച്ചു, അതിനെ പർച്ചേസിൽ കാണിച്ചു. സോ വിച്ച് മീൻസ് ദ കറക്റ്റ് എൻട്രി ഷുഡ് ഹാവ് ബീൻ ആക്ച്വലി ഓഫീസ് ടേബിൾ അല്ല, നമ്മൾക്ക് എല്ലാത്തിനും കൂടെ ക്യുമുലേറ്റീവ്ലി ഫർണിച്ചർ എന്നാണ് പേരുണ്ടായിരുന്നെങ്കിൽ ഫർണിച്ചർ അക്കൗണ്ടിനെ നമ്മൾ അസറ്റിനെ ഡെബിറ്റ് ചെയ്യണമായിരുന്നു. ഇത്രയായിരുന്നു എമൗണ്ട്, 300. അസറ്റിനെ ഡെബിറ്റ് ചെയ്ത് പേയ്മെന്റിനെ കുറിച്ച് പ്രത്യേകിച്ചൊന്നും പറയുന്നില്ല. സോ ഐ എം പർച്ചേസിനെ പറയുന്നില്ല. സോ ഐ എം അസ്യൂമിങ് ഇറ്റ് വുഡ് ഹാവ് ബീൻ പെയ്ഡ് ഇൻ ക്യാഷ്. സോ ക്യാഷ് വഴി നമ്മൾ ഇതാണ് ശരിക്കും റെക്കോർഡ് ചെയ്യേണ്ടിയിരുന്നത്. ബട്ട് വാട്ട് ഹാവ് യു റെക്കോർഡ്? വി ടുക്ക് ഇറ്റ് ടു പർച്ചേസസ് ബുക്ക്. പർച്ചേസസ് ബുക്ക്. സോ എറർ എന്താണ് നമ്മൾ ചെയ്തത്? പർച്ചേസസ് ഡേ ബുക്കിലേക്ക് കാണിച്ചു. സോ ഇവിടെ ക്യാഷിൻ്റെ കാര്യം ഒന്നും പറയുന്നില്ല. സോ വി ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ക്യാഷ് ബുക്കിൽ റെക്കോർഡ് ചെയ്തിട്ടുണ്ടായിരിക്കും, വീണ്ടും പർച്ചേസ് ബുക്കിലും റെക്കോർഡ് ചെയ്തു. അതായത് അവിടെ നിന്ന് പിന്നെ ഒരു ക്രെഡിറ്ററിലേക്ക് പോകുന്നതായിട്ടൊന്നും ക്വസ്റ്റ്യനിൽ പറയുന്നില്ല. പറയുന്നുണ്ടായിരുന്ന അങ്ങനെ ഒരാളുടെ പേരുണ്ടായിരുന്നെങ്കിൽ നമ്മൾ ആ ഒരു ആംഗിളിൽ ചിന്തിക്കണമായിരുന്നു. ബട്ട് അങ്ങനെയൊന്നും ഇല്ലാത്ത സ്ഥിതിക്ക് വി വിൽ ഹാവ് ടു അണ്ടർസ്റ്റാൻഡ് ദാറ്റ് ക്യാഷ് ഹാസ് ബീൻ എ പേയ്മെൻറ്റ് ഹാസ് ബീൻ കറക്റ്റ്ലി റെക്കോർഡ്. ബട്ട് വാട്ട് ഹാസ് ഗോൺ റോങ് ബൈ റെക്കോർഡിംഗ് ഇൻ പർച്ചേസസ് ഡേ ബുക്ക്
it has gone to purchases account instead of furniture account. So error sambhavichirikkunnathu idanu, purchase account debit 300 to cash. In cash inde kaaryam njan veendum parayunu, cash il entry vannittundo, cash book il vannittundo, creditors like ille povendathu, angante doubt onnum vannu kaynal you can leave that doubt, because we have to assume, since the question is silent whether it was a credit purchase or not, we have to assume one of the postings was correctly done. Agapada thettu sambhavicha the furniture il ninnu purchase ilekulla wrong aayittu debit cheyathu maatramana thettennu manasile vechukondu venam nammal correction like point. So how will you correct or rectify? Actually debit cheyanda furniture allengil office table, njan ippo furniture nane edunnane ullu, ningal office table nana peru kodutengil adu cheyga, and credit the purchases account which was incorrectly debited 300. The next entry, 375 paid for wages to workmen for making showcases had been charged to wages account. So which means ivide parayna endanu showcases ippo office table vaangichu alle adhe pole business inde office il showcase vanu aa showcase panda aalku kodutha kooli nammal engotheke charge cheythu wages account ilekku charge cheythu. Wages ennu vechal enda nammal parnju nammal oru kada nadathukana allengil nammal oru business cheyyana avade daily कूली की वेंडे आल कारे वर्क के इन्दा वेरे कारण, who help you or assist you with the production activity, अलेंगल ट्रेडिंग आनेंगल साधने गल लेड कारण हमारे एनजी आने में के, निंगले असिस्ट ये द फाइनली निंगल्ड फाइनल प्रोडक्ट मार्केट ले के विक्या निंगले सहाय के ना करे आल कारे का, अवर एके नमले लेबरर्स नाने वेले के ना दिवस कूली कारे, अवर क नमले डेली वेजेस आय के कोड करना ഇനി ഡെയിലി വേജസ് ആണ് സാധാരണ എല്ലാ ദിവസവും കൊടുത്തു പോകും. ഇനി ചിലപ്പോൾ വേജസ് രണ്ട് ദിവസം കൂടി പേയ്മെൻറ്റ് നടത്തുന്ന കാണും, ബട്ട് വി ആർ സപ്പോസ് ടു പേ ദം ഫോർ എവറി ഡേ ദേ ഷോ അപ്പ് ഫോർ വർക്ക്. സോ വേജസ് അക്കൗണ്ടിലേക്ക് നമ്മൾ ഡെബിറ്റ് ചെയ്യുന്നത് എപ്പോഴും നമ്മൾ ട്രേഡ് ചെയ്യുന്ന ഗുഡ്സ് പ്രൊഡ്യൂസ് ചെയ്യാൻ നിങ്ങളെ സഹായിക്കുന്നതോ അല്ലെങ്കിൽ ട്രേഡ് ചെയ്യാൻ പാകത്തിന് പാക്ക് ചെയ്തോ എങ്ങനെ വേണമെങ്കിലും ആക്കി വിൽക്കാൻ റെഡിയാക്കുന്ന ആൾക്കാരാണ്. നിങ്ങളുടെ ഓഫീസിലെ ഫർണിച്ചർ പണിയാനോ അല്ലെങ്കിൽ മറ്റേതെങ്കിലും റിപ്പയർ വർക്കുകൾക്ക് വിളിച്ച ഒരാൾക്ക് നിങ്ങൾ ദിവസക്കൂലി ചിലപ്പോൾ കൊടുക്കേണ്ടി വരും അല്ലെ. കാർപ്പൻറ്റേഴ്സിന് നമ്മൾ ഡെയിലി വേജസ് ഒക്കെ കൊടുക്കുന്നവർ കാണും, അല്ലെങ്കിൽ റിപ്പയറിന് ആരെങ്കിലും വന്നവർക്ക് ആ ദിവസത്തെ പൈസ കൊടുക്കുന്നത് കാണും. അവർക്ക് കൊടുക്കുന്ന പൈസ, ഈവൻ ദോ ഇറ്റ് ഈസ് എ ഡെയിലി വേജ്, ദിവസക്കൂലി അല്ലെങ്കിൽ അവർ വരുന്ന മണിക്കൂറിനാണെങ്കിൽ കൂടി, ദാറ്റ് ഈസ് നോട്ട് എ വേജ് ഫോർ വേജസ് എക്സ്പെൻസ് ഫോർ യു. വേജസ് ആയിട്ട് ട്രീറ്റ് ചെയ്യുന്നത് ഒള്ളി വെൻ ഇറ്റ് ഈസ് റിലേറ്റഡ് ടു ദ ഗുഡ്സ് ദാറ്റ് യു ആർ ട്രേഡിങ്. ഇവിടെ അയാൾക്ക് കൊടുത്തത് ദിവസക്കൂലിയാണെങ്കിലും ഇറ്റ് ഈസ് ഫോർ മേക്കിംഗ് ഫർണിച്ചേഴ്സ്. സോ ഇറ്റ് ഷുഡ് ഹാവ് ബീൻ ആക്ച്വലി ചാർജ്ഡ് ടു furniture. Now why do I say furniture? Because showcase ആണ് നമ്മൾക്ക് വേറൊരു രീതിയിലും അതിനെ സെപ്പറേറ്റ് ഷോക്കേസ് എന്ന് പറഞ്ഞ പേരിൽ കാണിക്കേണ്ട കാര്യമില്ല. ഫർണിച്ചർ എല്ലാം കൂടെ കമ്പൈൻഡ് ആയിട്ട് സാധാരണ നമ്മൾ കാണിക്കുന്ന എല്ലാ ഫർണിച്ചർ ആൻഡ് ഫിറ്റിംഗ്സ് എന്ന് പറഞ്ഞ് ഒരു ക്യുമുലേറ്റീവ് ബോക്സ് ആയിട്ടായിരിക്കും, അല്ലാതെ ഒരു ചെയറ് രണ്ട് ചെയറ് എന്ന് പറഞ്ഞ് സെപ്പറേറ്റ് ഒരു ടേബിൾ എന്നല്ല, ഓൾ ഫർണിച്ചേഴ്സ് പുട്ട് ടുഗദർ ഒരു ബ്ലാങ്കറ്റ് പേരായിരിക്കും യൂസ് ചെയ്യുന്നത്. സോ അങ്ങനെ കൊടുത്ത ആ 375 കൊടുത്തില്ലായിരുന്നെങ്കിൽ ആ ഷോ കേസ് നമ്മൾക്ക് കിട്ടുമോ? ഇല്ല. സോ വിച്ച് മീൻസ് ദാറ്റ് റിസൾട്ടഡ് ഇൻ ക്രിയേഷൻ ഓഫ് എൻ അസെറ്റ്. സോ അതാണ് അസെറ്റിൻ്റെ വാല്യൂ. സോ ദിസ് ഷുഡ് ഹാവ് ബീൻ ദ ആക്ച്വൽ എൻട്രി, ബട്ട് ഇൻസ്റ്റെഡ് ഓഫ് ദാറ്റ് you recorded it as a wages for daily laborers assisting in the production of the goods that you are trading in. So error nammal cheyidathu idan. So which means cash account properly nammal record cheyittund, wages accountum furniture accountum aanu thettu sambhavichirikkunnu. So furniture accountine debit cheyga, wages ine credit cheyga, and remove it from the wages account. The next entry, a purchase of 67 had been posted to the trade payables account as 60.
അതായത് പർച്ചേസ് അക്കൗണ്ടിൽ 67 രൂപ തന്നെയാണ് വന്നത്. പക്ഷെ ട്രേഡ് പേയബിൾസ് അക്കൗണ്ടിലേക്ക്, ഏതാണ് ഈ ട്രേഡ് പേയബിൾസ്? നമ്മൾ ക്രെഡിറ്റേഴ്സിന് മറ്റൊരു പേരെന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലെ. സോ പർച്ചേസ് അക്കൗണ്ടിൽ ഒരു എൻട്രി വന്നു കഴിഞ്ഞാൽ അതിൻ്റെ ഓപ്പോസിറ്റ് എൻട്രി എങ്ങോട്ടേക്ക് ആയിരിക്കും പോകുന്നത്? ഓപ്പോസിറ്റ് എഫക്ട്. ക്യാഷ് ആയിട്ടാണ് പേ ചെയ്തതെങ്കിൽ ക്യാഷ് ക്രെഡിറ്റ് ചെയ്യും. ക്യാഷ് അല്ല, ക്രെഡിറ്റിലാണ് വാങ്ങിച്ചതെങ്കിലോ വി വിൽ ക്രെഡിറ്റ് ഇറ്റ് ടു ട്രേഡ് പേയബിൾസ് അക്കൗണ്ട്. സോ വാട്ട് ഈസ് ദ എറർ ദി ആർ ടോക്കിംഗ് അബൌട്ട് ഹിയർ? പർച്ചേസ് അക്കൗണ്ടിൽ 67 രൂപയാണ് പോസ്റ്റ് ചെയ്തത്, പക്ഷേ അവിടെ നിന്നെടുത്ത് ട്രേഡ് പേയബിൾസിലേക്ക് പോസ്റ്റ് ചെയ്തപ്പോൾ 60 രൂപയിൽ പോസ്റ്റ് ചെയ്തുള്ളൂ. അതായത് ഇവിടെ സംഭവിച്ചിരിക്കുന്ന എററാണ് എന്താണ്? റോങ് പോസ്റ്റിംഗ് ഓഫ് അമൗണ്ട് ഇൻ ട്രേഡ് പേയബിൾസ് അക്കൗണ്ട്. സോ കറക്റ്റ് എൻട്രി അല്ലെങ്കിൽ കറക്റ്റ് എഫക്റ്റ് എന്തായിരുന്നു? ട്രേഡ് പേയബിൾസിനെ 67 ക്രെഡിറ്റ് ചെയ്യേണ്ട സ്ഥാനത്ത് 60 ക്രെഡിറ്റ് ചെയ്തിട്ടുള്ളൂ. സോ ദ കറക്റ്റ് എഫക്റ്റ് ഷുഡ് ബി ട്രേഡ് പേയബിൾസ് ഷുഡ് ബി ക്രെഡിറ്റഡ് വിത്ത് 67 rupees. This is the correct effect. But what is the wrong thing that we have committed? Trade payables are credited with only 60 rupees. പർച്ചേസിൽ എന്തെങ്കിലും തെറ്റുണ്ടോ? ഇല്ല, പർച്ചേസിൽ 67 റെക്കോർഡ് ചെയ്തത് ട്രേഡിലേക്ക് പോയപ്പോൾ, ട്രേഡ് പേയബിൾസിലേക്ക് പോയപ്പോൾ 60 എന്നാണ് പറയുന്നത്. സോ എറർ എവിടെ മാത്രമേ ഉള്ളൂ? ഒരേ ഒരു അക്കൗണ്ടിൽ ട്രേഡ് പേയബിൾസിൽ മാത്രമേ ഉള്ളൂ. സോ വൺ സിംഗിൾ അക്കൗണ്ടിൽ മാത്രം ഞാൻ എഴുതിയ കോളംസ് മാറിപ്പോയി. ലെറ്റ് മീ ജസ്റ്റ് കറക്റ്റ് ദാറ്റ്. എഴുതിയ കാര്യങ്ങൾ കറക്റ്റാണ്, പക്ഷേ ഹെഡിങ്ങ് കുറച്ച് തെറ്റും. കറക്റ്റ് എൻട്രി ഇവിടെയാണ് വരേണ്ടത്, ട്രേഡ് പേയബിൾസ് ഷുഡ് ബി ക്രെഡിറ്റഡ് വിത്ത് 67 rupees. ഇതായിരുന്നു ശരിക്കും സംഭവിക്കേണ്ടിയിരുന്നത്. പക്ഷേ ട്രേഡ് പേയബിൾസ് were credited with only 60 rupees, which means there was a short credit in trade payables. One single account മാത്രം affect ആവുന്ന errorsിൽ എപ്പോഴും ഒരു journal entry ഉണ്ടെങ്കിൽ അതിൽ ഒരു പാർട്ട് സസ്പെൻസിനായിരിക്കും. ഇനി ഇവിടെ എന്താണ് സംഭവിച്ചത്? 67 ക്രെഡിറ്റ് ചെയ്യേണ്ടടുത്ത് 60 ക്രെഡിറ്റ് ചെയ്തു, അതായത് ബാക്കി 7 രൂപ നമ്മളിപ്പോൾ ക്രെഡിറ്റ് ചെയ്യണം. Trade payables account 7 rupees. Now what is where should the debit go? The error is only in trade payables. Therefore, the opposite effect should go to suspense account. Yeah. Next entry. A check of 200 received from PC Joshi had been dishonored and was passed to the debit of allowances account. നമ്മളെ തൊട്ട് മുന്നേ ചെയ്ത ഇല്ലസ്ട്രേഷൻ 3 അതേ ക്വസ്റ്റ്യൻ ടൈപ്പ് തന്നെയാണ്, എറർ ടൈപ്പാണ്. ഡിഫറൻസ് ഇത്ര ഉള്ളതെന്ന് അവിടെ ഐ തിങ്ക് വേറെ ഏതോ അക്കൗണ്ടിലേക്കാണ് പോസ്റ്റ് ചെയ്തത്, റിട്ടേൺസ് ഇൻവാർഡോ അങ്ങനെ എന്തോ ആയിരുന്നു. ഇവിടെ അലവൻസസ് അക്കൗണ്ടിലേക്കാണ് പോസ്റ്റ് ചെയ്തതെന്ന് മാത്രമുള്ളൂ. സോ എന്താണ് എറർ? ചെക്ക് കിട്ടിയത് ഡിസോണറായി. ഡിസോണർ ആയാൽ കറക്റ്റ് എൻട്രി എന്താണ്? പി സി ജോഷിനെ വീണ്ടും നമ്മൾ ഡെറ്റർ ആക്കും. സോ പി സി ജോഷിനെ നമ്മൾ ഡെബിറ്റ് ചെയ്യും. എമൗണ്ട് വാസ് 200. എന്തിനെ ക്രെഡിറ്റ് ചെയ്യും? വി ഹാവ് ടു ക്രെഡിറ്റ് ദ ബാങ്ക് വിച്ച് വി ഹാഡ് ഒറിജിനലി ഡെബിറ്റഡ് വെൻ വി റിസീവ് ദ ചെക്ക് അസ്യൂമിങ് ഇറ്റ് വിൽ ബി ഓണേർഡ് ഓൺ ടൈം. ഇതാണ് നമ്മൾ ചെയ്യേണ്ട കാര്യം വെൻ ഡിസോണർ ഹാപ്പൻസ്. ഇനി എന്താണ് നമ്മൾ ചെയ്തത്? വി പോസ്റ്റഡ് ടു ദ ഡെബിറ്റ് ഓഫ് അലവൻസസ് അക്കൗണ്ട്, വിച്ച് മീൻസ് ദ ട്രൈങ് ടു സേ ഈ പി സി ജോഷി അക്കൗണ്ടിലേക്ക് ഡെബിറ്റ് ചെയ്യുന്നതിന് പകരം അലവൻസസ് എന്ന് പറഞ്ഞ അക്കൗണ്ടിലേക്ക്, അതായത് നമ്മളുടെ എംപ്ലോയീസിനൊക്കെ നമ്മൾ പല അലവൻസുകൾ കൊടുക്കുമായിരിക്കും അല്ലേ, അതേപോലത്തെ ഏതോ ഒരു അലവൻസ് എന്ന് പറയുന്ന ഒരു അക്കൗണ്ടിലേക്ക് നമ്മൾ ഡെബിറ്റ് ചെയ്തു. അതിൻ്റെ അർത്ഥം ബാങ്കിൽ കറക്റ്റ്ലി വന്നിട്ടുണ്ട്, അലവൻസസ് മാത്രം ആണ് തെറ്റായിട്ട് നമ്മൾ ഉപയോഗിച്ചത്. സോ ഹൗ വിൽ യു കറക്റ്റ് ദിസ്?
ഡെബിറ്റ് ചെയ്യേണ്ട പി സി ജോഷിനെ ഇപ്പോൾ ഡെബിറ്റ് ചെയ്യും ആൻഡ് വി വിൽ മേക്ക് ഹിം അവർ റിസീവബിൾ അഗൈൻ 200 and we will credit the allowances account which was incorrectly debited and thus we will rectify this error. The next error, 1000 paid for the purchases of a motorcycle for Mr. Dutt had been charged to miscellaneous expenses account. ദത്തിൻ്റെ ആണ് ബുക്സ് ഓഫ് അക്കൗണ്ട്സ് നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ അയാൾക്ക് വേണ്ടി ഒരു മോട്ടോർ സൈക്കിള് വാങ്ങിച്ചിരുന്നു. ആ വാങ്ങിച്ചത് എങ്ങോട്ടേക്ക് ചാർജ് ചെയ്തു എന്നാണ് പറയുന്നത്? മിസ്സലേനിയസ് എക്സ്പെൻസിലേക്ക് ചാർജ് ചെയ്തു. ഇനി ഇവിടെ നോക്കേണ്ടത് മോട്ടോർ സൈക്കിള് വാങ്ങിച്ചത് ദത്തിന് വേണ്ടിയാണെന്നാണ് പറയുന്നത്. സോ വിച്ച് മീൻസ് വി കെ നോട്ട് സേഫ് എ ഷോർ ദാറ്റ് ഇഫ് ഇറ്റ് ഈസ് ഫോർ ദ ബിസിനസ്. കാറൊക്കെ ആണെങ്കിൽ പിന്നെയും നമ്മൾക്ക് റിലേറ്റ് ചെയ്ത് പറയാം ഇറ്റ് കുഡ് ഹാവ് ബീൻ ഫോർ ദ ബിസിനസ്. പക്ഷേ മോട്ടോർ സൈക്കിൾ ഫോർ മിസ്റ്റർ ദത്ത് എന്ന് പറയുമ്പോൾ ഇറ്റ് ഷുഡ് ഹാവ് ബീൻ ഫോർ ഹിസ് പേഴ്സണൽ യൂസ്. അപ്പോൾ പേഴ്സണൽ യൂസിന് വേണ്ടി വാങ്ങിച്ച ഒരു മോട്ടോർ സൈക്കിളിന് 1000 രൂപ പേ ചെയ്തു. അപ്പോൾ ശരിക്കും അതെന്താണ്? ഡ്രോയിങ്സ് ആണ്. അയാളുടെ പേഴ്സണൽ പർപ്പസിന് വേണ്ടി അയാൾ 1000 രൂപ വിഡ്രോ ചെയ്ത് ആ കടയിലേക്ക് പേ ചെയ്ത് മോട്ടോർ സൈക്കിള് വാങ്ങിച്ചു. ഡ്രോയിങ്സ് കാണിക്കേണ്ടതിന് പകരം വി ചാർജ്ഡ് ടു മിസ്സലേനിയസ് എക്സ്പെൻസസ്. സോ വിച്ച് മീൻസ് ദ ആക്ച്വൽ എൻട്രി ഷുഡ് ഹാവ് ബീൻ പേഴ്സണൽ പർപ്പസിനാണെന്ന് സെന്റൻസിൽ പറയുന്നില്ല. പക്ഷെ മോട്ടോർ സൈക്കിൾ ഫോർ ദത്ത് എന്ന് പറയുന്നത് കാരണം മോട്ടോർ സൈക്കിളുമാണ് ആൻഡ് ഫോർ ദ പ്രൊപ്രൈറ്റർ. സോ ഇറ്റ് ഈസ് എൻ ഇൻഡിക്കേഷൻ ദാറ്റ് ഇറ്റ് ഈസ് ഫോർ ഹിസ് പേഴ്സണൽ യൂസ്. സോ പേഴ്സണൽ യൂസിന് വേണ്ടി അയാൾ പൈസ എടുത്താൽ അതെന്തിനു വേണ്ടി ഉപയോഗിച്ചാലും, ഇപ്പം അയാൾക്ക് മൂവി കാണാൻ വേണ്ടി പോകാൻ ആ പൈസ ഉപയോഗിക്കാം, അല്ലെങ്കിൽ എന്തെങ്കിലും വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിക്കാം, അല്ലെങ്കിൽ ഇതേപോലെ അയാളുടെ ആവശ്യങ്ങൾക്ക് കാറോ ബൈക്കോ ഒക്കെ വാങ്ങിക്കാൻ ഉപയോഗിക്കാം. എന്തിനു വേണ്ടി പൈസ വിഡ്രോ ചെയ്താലും പൈസ പേഴ്സണൽ പർപ്പസിന് വേണ്ടിയാണോ വിഡ്രോ ചെയ്യുന്നത്? ഇറ്റ് വിൽ ബി എ ഡ്രോയിങ്സ്. സോ ഡ്രോയിങ്സിലേക്ക് ഡെബിറ്റ് ചെയ്യുന്നതിന് പകരം വി ഡെബിറ്റഡ് ടു മിസ്സലേനിയസ് എക്സ്പെൻസസ് അക്കൗണ്ട്. സോ ഇറ്റ് മീൻസ് ക്യാഷ് വുഡ് ഹാവ് ബീൻ പോസ്റ്റഡ് കറക്റ്റ്ലി. പേയ്മെൻറ്റ് നടന്നു, അതെന്ത് എക്സ്പെൻസ് ആണ് നമ്മൾക്കറിയാതെ നമ്മൾ മിസലേനിയസ് എക്സ്പെൻസിലേക്ക് ഇട്ടതാണ്. ഇത് നമ്മളുടെ അസറ്റുമല്ല, ബിക്കോസ് വി സേ ദ ഇറ്റ് ഇസ് ഫോർ ദ പ്രൊപ്രൈറ്റർ. അപ്പോൾ ഹൗ വിൽ യു റെക്ടിഫൈ ഇറ്റ്? ഡെബിറ്റ് ദ ഡ്രോയിങ്സ് വിച്ച് ഷുഡ് ഹാവ് ബീൻ ഡെബിറ്റഡ് ഒറിജിനലി ആൻഡ് ക്രെഡിറ്റ് ദ മിസലേനിയസ് എക്സ്പെൻസ് അക്കൗണ്ട് വിച്ച് വാസ് ഇൻകറക്റ്റ്ലി ഡെബിറ്റഡ്. അതിനെ ഇപ്പോൾ ക്രെഡിറ്റ് ചെയ്ത് എറർ റെക്ടിഫൈ ചെയ്യുക. ദി നെക്സ്റ്റ് എൻട്രി, ഗുഡ്സ് അമൗണ്ടിങ് ടു 100 ഹാഡ് ബീൻ റിട്ടേൺഡ് ബൈ കസ്റ്റമർ ആൻഡ് ബൈ ടേക്കൺ ഇൻ ടു ഇൻവെൻട്രി ബട്ട് നോ എൻട്രി ഇൻ റെസ്പെക്ട് ദെയർ ഓഫ് വാസ് മെയ്ഡ് ഇൻ ദ ബുക്സ്. അതായത് സെയിൽസ് റിട്ടേൺ, ഒരു കസ്റ്റമർ തിരിച്ചു തന്നു, അത് നമ്മൾ ഫിസിക്കലി നമ്മളുടെ ബുക്സിലേക്ക് കാണിക്കുകയും ചെയ്തു, പക്ഷേ എൻട്രി ഒന്നും റെക്കോർഡ് ചെയ്തിട്ടില്ല. അതായത് ഒരു കറക്റ്റ് എൻട്രി എന്താണ്? റിട്ടേൺ ഇൻവോയ്സ് കസ്റ്റമർ തിരിച്ചു കൊണ്ട് തരുന്നതാകുമ്പോൾ ഇറ്റ് ഈസ് എ സെയിൽസ് റിട്ടേൺ. സോ സെയിൽസ് റിട്ടേൺ ഈസ് എ ഡെബിറ്റ് ബാലൻസ്. സോ സെയിൽസ് റിട്ടേണിനെ ഡെബിറ്റ് ചെയ്യുന്ന എമൗണ്ട് ഈസ് 100 ആൻഡ് വി ഷുഡ് ഹാവ് ക്രെഡിറ്റഡ് ദ കസ്റ്റമർ. കാരണം ഇനി ആ അത്രയും രൂപ നമ്മൾക്ക് അയാളോട് ചോദിക്കാൻ വരില്ല. കസ്റ്റമറിൻ്റെ പേര് തരാത്ത സ്ഥിതിക്ക് ഐ ആം ജസ്റ്റ് റൈറ്റിംഗ് ഇറ്റ് ആസ് കസ്റ്റമർ ഓർ യു ക്യാൻ ഈവൻ റൈറ്റ് ഡെറ്റർ. ഇങ്ങനെ വേണമെങ്കിലും നമ്മൾക്ക് എഴുതാം. സോ ഇതാണ് ശരിക്കും സംഭവിക്കേണ്ടിയിരുന്നത്. നമ്മൾ സെയിൽ അയാൾക്ക് നടത്തി, അയാൾക്കത് എന്തെങ്കിലും ഡിഫക്റ്റ് തോന്നിയത് കൊണ്ടോ അല്ലെങ്കിൽ മോശമായതുകൊണ്ടോ തിരിച്ചു തന്നു. സോ തിരിച്ചു തരുമ്പോൾ റെക്കോർഡ് ചെയ്യേണ്ട എൻട്രി ഇതാണ്. പക്ഷെ എന്താണ് അവർ ചെയ്തത്? ദേ ഡിഡ് നോട്ട് റെക്കോർഡ് എനി എൻട്രി. അവർ സാധനം വാങ്ങിച്ച് കയ്യിൽ വെച്ചു, പക്ഷെ ജേണൽ എൻട്രി ഒന്നും റെക്കോർഡ് ചെയ്തു. സോ ഹൗ വിൽ യു റെക്ടിഫൈ ഇറ്റ്? ബൈ മിയർലി പാസിംഗ് ദ എൻട്രി ദാറ്റ് ഷുഡ് ഹാവ് ബീൻ ഒറിജിനലി റെക്കോർഡഡ്. സോ സെയിൽസ് റിട്ടേൺ അക്കൗണ്ട് ഡെബിറ്റ് ടു കസ്റ്റമർ ഓർ ഡെറ്റർ അക്കൗണ്ട്. 100 rupees.
The next entry, a sale of 200 to Singh and Co. was wrongly credited to their account. Entry was made correctly in sales book. അതായത് സിംഗ് ആൻഡ് കോയിന് നമ്മൾ സെയിൽ ചെയ്തു 200 രൂപയ്ക്ക്, അത് അവരുടെ അക്കൗണ്ടിൽ, അതായത് സിംഗ് ആൻഡ് കോയുടെ അക്കൗണ്ടിൽ ക്രെഡിറ്റ് ചെയ്തു. ശരിക്കും സെയിൽ നടക്കുമ്പോൾ എന്താണ് എൻട്രി വരേണ്ടത്? സിംഗ് ആൻഡ് കോ ഷുഡ് ഹാവ് ബീൻ ഡെബിറ്റഡ് ആൻഡ് സെയിൽ അക്കൗണ്ട് ഷുഡ് ബി ക്രെഡിറ്റഡ്. അല്ലേ, സിംഗ് ആൻഡ് കോ നമ്മളുടെ റിസീവബിൾ ആകുകയാണ്. വി ആർ സപ്പോസ് ടു ഗെറ്റ് മണി ഫ്രം ദം. സോ ഇൻസ്റ്റെഡ് ഓഫ് ഡെബിറ്റിംഗ് സിംഗ് ആൻഡ് കോ, വി ക്രെഡിറ്റഡ് ദം. സിംഗ് ആൻഡ് കോയിനെ ഡെബിറ്റ് ചെയ്യണമായിരുന്നു, സെയിലിനെ ക്രെഡിറ്റ് ചെയ്യണം. സിംഗ് ആൻഡ് കോയിനെ ഡെബിറ്റ് ചെയ്യുന്നതിന് പകരം ക്രെഡിറ്റ് ചെയ്തു, പക്ഷെ സെയിൽ കറക്റ്റ് ആയിട്ടാണ് റെക്കോർഡ് ചെയ്തത്. അതായത് സെയിൽ അക്കൗണ്ട് ഹാസ് നോട്ട് ബീൻ മെയ്ഡ് എ മിസ്റ്റേക്ക്, ദാറ്റ് ഹാസ് ബീൻ കറക്റ്റ്ലി റെക്കോർഡ്. സോ വിച്ച് മീൻസ് സിംഗ് ആൻഡ് കോ എന്ന് പറയുന്ന അക്കൗണ്ടിൽ മാത്രമാണ് തെറ്റുള്ളത്. അങ്ങനെയാണെങ്കിൽ എന്താണ് കറക്റ്റ് എൻട്രി, അല്ലെങ്കിൽ കറക്റ്റ് എഫക്റ്റ് എന്തായിരുന്നു? What should have been the correct effect? There is no correct entry because of correct entry venamengil ivide parayam. It should have been Singh and Co account debit to sale. Idana varendi irunathu for 200. This is my correct entry. But instead of doing this, what did I do? I recorded correctly in sale, which means sale account was correctly credited with 200. Also, along with this, Singh and Co account was also credited. ഞാൻ ജേണൽ ആയിട്ട് എഴുതാത്തത് രണ്ട് ക്രെഡിറ്റ് ആണ് അവർ ചെയ്തേക്കുന്നത്. സെയിൽസ് അക്കൗണ്ടിലേക്ക് 200, സിംഗ് ആൻഡ് കോയിലേക്ക് ക്രെഡിറ്റ് 200. അപ്പോൾ അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഡെബിറ്റ് വന്നിട്ടില്ല. അപ്പോൾ അതൊരു നിങ്ങളുടെ കോൺസെപ്റ്റിനെ ചിലപ്പോൾ ഒരു എന്തുകൊണ്ട് അങ്ങനെ എഴുതാൻ പാടണോ എന്നൊക്കെ തോന്നിയേക്കാം. അതുകൊണ്ട് ഞാൻ ആ തെറ്റ് അവർ ചെയ്തത് ജേണലായിട്ടൊന്നും കാണിക്കുന്നില്ല, പോസ്റ്റിങ്ങിലാണ് എറർ സംഭവിച്ചത്. അപ്പോൾ ജേണലൊന്നും അവരും ഇങ്ങനെ ഒരു തെറ്റ് കാണിച്ചിട്ടില്ല. പോസ്റ്റ് ചെയ്തപ്പോൾ എഴുതിയ സൈഡ് മാറിപ്പോയതായിരിക്കും. So therefore, ഞാനിത് വേർഡ്സിൽ എഴുതി എന്നുള്ളത്. സിംഗ് അക്കൗണ്ട് വാസ് ഓൾസോ ക്രെഡിറ്റഡ് വിത്ത് 200. സോ ഹൗ ഷുഡ് യു കറക്റ്റ് ഇറ്റ്? സിംഗ് അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യേണ്ട സ്ഥാനത്ത് നമ്മൾ ക്രെഡിറ്റ് ചെയ്തു. അപ്പോൾ ആദ്യമേ ഈ തെറ്റായ ക്രെഡിറ്റിനെ എലിമിനേറ്റ് ചെയ്യാൻ നമ്മൾ ആദ്യമേ ഒരു 200 ഡെബിറ്റ് ചെയ്യണം. പിന്നെയോ ആക്ച്വലി പോസ്റ്റ് ചെയ്യേണ്ട 200 വരാൻ 200 അഡീഷണലി ആഡ് ചെയ്യണം. അതായത് ഐ ഷുഡ് സിംഗ് ആൻഡ് കോ അക്കൗണ്ട് ഡെബിറ്റ് ചെയ്യണം ഫസ്റ്റ് വിത്ത് 200. വാട്ട് ഈസ് ദിസ് 200? റോങ് ആയിട്ട് ചെയ്ത ക്രെഡിറ്റിൻ്റെ റിവേഴ്സൽ പ്ലസ് അനദർ 200, വിച്ച് ഈസ് ദ ആക്ച്വൽ പോസ്റ്റിംഗ് ഓഫ് ദാറ്റ് സെയിം. എറർ കറക്റ്റ് ചെയ്താൽ മാത്രം പോരാ, എറർ കറക്റ്റ് ചെയ്യുന്നത് വഴി അല്ലെ റെക്ടിഫിക്കേഷൻ എൻട്രി പോസ്റ്റ് ചെയ്യുന്നത് വഴി ശരിക്കും വരേണ്ട എൻട്രിയുടെ എഫക്റ്റും കൂടെ വരണം. സോ ദയർഫോർ ദിസ് 200 ഇസ് ഫോർ ദ ആക്ച്വൽ ഡെബിറ്റ് ദാറ്റ് ഷുഡ് ഹാവ് ഹാപ്പൻഡ് ഇൻ ദിസ് ലെഡ്ജർ. സോ വിച്ച് മീൻസ് യു വിൽ ഡെബിറ്റ് സിംഗ് ആൻഡ് കോ അക്കൗണ്ട് ഡെബിറ്റ് വിത്ത് 400. ഇനി ഇവിടെ എറർ സംഭവിച്ചിരിക്കുന്നത് ഓൺലി ഇൻ വൺ അക്കൗണ്ട് ആണ്. സോ സിൻസ് വി ആർ ഡീലിംഗ് വിത്ത് എ സിറ്റുവേഷൻ വേർ എറേഴ്സ് ആർ ട്രേസ്ഡ് ആഫ്റ്റർ ട്രയൽ ബാലൻസ്, ദ അതർ അക്കൗണ്ട് ഇൻ ദിസ് കേസ് വിൽ ബി സസ്പെൻസ് അക്കൗണ്ട് 400. സോ ദാറ്റ് ഇസ് ഹൗ യു വിൽ റെക്ടിഫൈ ഓൾ ദ എറേഴ്സ് ദാറ്റ് ഇസ് ഗിവൻ ടു യു. ഇനി അവിടെ കൊണ്ട് നമ്മൾക്ക് തീർക്കേണ്ട ഈ സസ്പെൻസ് അക്കൗണ്ട്, നമ്മൾ ഓൾറെഡി സസ്പെൻസിനെ കുറിച്ച് പറഞ്ഞപ്പോൾ ജസ്റ്റ് ഒരു എക്സാമ്പിൾ കാണിച്ചതാണ്. അത് ഇവിടെ ഒന്ന് വർക്ക്ഔട്ട് ചെയ്ത് നോക്കാം. സോ ദ ഫസ്റ്റ് സസ്പെൻസിൻ്റെ മാത്രം അക്കൗണ്ട് കാണിക്കാനാണ്. സോ അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസ് വന്നപ്പോൾ നമ്മളോട് പറഞ്ഞു ഡെബിറ്റിനേക്കാളും കൂടുതലായിരുന്നു ക്രെഡിറ്റ് എന്നല്ലേ, അങ്ങനെയല്ലേ ക്വസ്റ്റ്യൻ തുടങ്ങിയത്?
was out by 493 excess credit, which means I had to create an account called suspense and post under debit side so that my total excess kedakkunna credit debit aayittu same aavan vendi naan suspense ennu paranju debit la kondu a difference ezhuthi anganeyanu naan ende trial balance aadyathe stage il tally aakkunnathu adu kaiyinittana nammal ella rectification entries um ezhuthunnathu so ഈ അഡ്ജസ്റ്റ്മെൻറ്റ് വരുത്തി ട്രയൽ ബാലൻസ് ടാലി ആക്കുമ്പോൾ നമ്മൾ ഓട്ടോമാറ്റിക്കലി ഒരു പുതിയ അക്കൗണ്ട് ഓപ്പൺ ചെയ്യുകയാണ് സസ്പെൻസ് അക്കൗണ്ട് ആൻഡ് വേർ ഡിഡ് യു പോസ്റ്റ് ഇറ്റ് യു പോസ്റ്റഡ് ഇറ്റ് അണ്ടർ ഡെബിറ്റ് സൈഡ് സോ വിച്ച് മീൻസ് ദ ബാലൻസ് ഓർ ദിസ് എമൗണ്ട് ഷുഡ് ബി ഷോൺ അണ്ടർ ദ ഡെബിറ്റ് സൈഡ് ഓഫ് സസ്പെൻസ് അക്കൗണ്ട് എങ്ങനെ നമ്മൾ എഴുതും എന്ത് പറഞ്ഞ് നമ്മൾ എഴുതും ടു ഡിഫറൻസ് ഇൻ ട്രയൽ ബാലൻസ് ഇതിൻ്റെ ഓപ്പോസിറ്റ് എങ്ങോട്ട് പോകുന്നു എന്നൊന്നും ചോദിക്കരുത് റൈറ്റ് നോ ഇറ്റ് ഈസ് നോട്ട് എ ജേർണൽ എൻട്രി നമ്മൾ ആ ഡിഫറൻസ് ഒരിടത്തേക്ക് പാർക്ക് ചെയ്ത് വെക്കുന്നു എന്നുള്ളതേ ഉള്ളൂ സോ 493 ഡിഫറൻസ് ഇൻ ട്രയൽ ബാലൻസ് എന്ന് പറഞ്ഞ് നമ്മൾ കാണിക്കുന്നു ഇതാണ് ആദ്യത്തെ സ്റ്റെപ്പ് ഇത് കഴിഞ്ഞിട്ടാണ് ഓരോ റെക്ടിഫിക്കേഷനും നമ്മൾ പാസ് ചെയ്യുന്നത് സോ ഓരോ റെക്ടിഫിക്കേഷൻ പാസ് ചെയ്യുമ്പോഴും സസ്പെൻസ് അക്കൗണ്ട് അഫക്റ്റ് ആവുന്ന ജേർണൽ എൻട്രീസ് മാത്രം എടുക്കുക ആദ്യത്തേതിലില്ല രണ്ടാമത്തേതിലുണ്ട് രണ്ടാമത്തേതിൽ എന്താണ് എഫക്റ്റ് സസ്പെൻസ് അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്തിരിക്കുന്നു അപ്പം നമ്മൾ ഈ ലെഡ്ജറിലും എന്ത് ചെയ്യണം ക്രെഡിറ്റ് ചെയ്യണം 100 വാട്ട് വിൽ യു റൈറ്റ് യു വിൽ റൈറ്റ് ദ ഓപ്പോസിറ്റ് ഡെബിറ്റ് ആണോ അത് അതിൻ്റെ ആ ലെഡ്ജർ പേര് ചെയ്തു സോ സസ്പെൻസ് അക്കൗണ്ടിൽ വി വിൽ റൈറ്റ് ബൈ റിട്ടേൺസ് ഇൻ വേർഡ് അല്ലെങ്കിൽ സെയിൽസ് റിട്ടേൺ വിച്ച് എവർ വേർഡ് യു ഹാവ് യൂസ്ഡ് ഇൻ യുവർ നോട്ട് 100 ഇനി വീണ്ടും അടുത്ത റെക്ടിഫിക്കേഷൻ എൻട്രിയിലേക്ക് പോകും അവിടെ ഒന്നുമില്ല ഫോർത്ത് എൻട്രിയിലൊന്നുമില്ല ഫിഫ്ത്ത് എൻട്രിയിൽ സസ്പെൻസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തിട്ടുണ്ട് സോ സസ്പെൻസ് അക്കൗണ്ടിനെ ഡെബിറ്റ് ചെയ്തു റീസെൻറ്റ് ട്രേഡ് പേയബിൾസ് ആണ് സോ അഗെയിൻ ഈ സസ്പെൻസ് അക്കൗണ്ടിലും നമ്മൾ എന്ത് ചെയ്യണം ഡെബിറ്റ് ചെയ്യണം ബൈ ഷോയിങ് ദ റീസൺ ആസ് ട്രേഡ് പേയബിൾസ് വിച്ച് ഇസ് 7 rupees നെക്സ്റ്റ് മൂവ് ഓൺ ടു ദ റെസ്റ്റ് ഓഫ് ദ ജേർണൽ റെക്ടിഫിക്കേഷൻ എൻട്രീസ് വേറെ അടുത്തത് രണ്ടെണ്ണത്തിലുമില്ല മൂന്നെണ്ണത്തിലുമില്ല ലാസ്റ്റ് എൻട്രിയിൽ വി ഹാവ് എ ക്രെഡിറ്റ് ടു സസ്പെൻസ് അക്കൗണ്ട് 400 റീസൺ വാസ് സിംഗ് ആൻഡ് കമ്പനി സോ വിച്ച് മീൻസ് യു വിൽ ക്രെഡിറ്റ് ടു സസ്പെൻസ് അക്കൗണ്ട് ആസ് സിംഗ് ആൻഡ് കോ 400 സോ എല്ലാ റെക്ടിഫിക്കേഷൻ എൻട്രീസും കഴിഞ്ഞു So if you have correctly recorded all entries and correctly calculated the suspense account initially angane cheythu kaiyal rectification entries ellam post cheythu kaiyumbo automatically endu sambhavikkum സസ്പെൻസ് അക്കൗണ്ട് ക്ലോസ് ആവും അതിനൊരു ബാലൻസ് അടുത്ത സ്റ്റേജിലേക്ക് ക്യാരി ഫോർവേഡ് ചെയ്യണം അതായത് ഒന്നെങ്കിൽ ട്രേഡിംഗ് ആൻഡ് പി ആൻഡ് എല്ലിലേക്കോ ബാലൻസ് ഷീറ്റിലേക്കോ ക്യാരി ഫോർവേഡ് ചെയ്യാനില്ല എല്ലാം തന്നെ ക്ലിയർ ആയി പോകും അപ്പോൾ ഈ സസ്പെൻസ് 493 നമ്മൾ കിടക്കുന്നത് ആദ്യത്തെ സ്റ്റേജിലാണ് അതിൻ്റെ ഓരോ തെറ്റുകൾ കണ്ടുപിടിച്ച് കഴിയുമ്പോൾ ഈ 493 നിന്ന് നമ്മൾ പല പല അക്കൗണ്ടിലേക്ക് പ്രോപ്പർ ലെഡ്ജറിലേക്ക് പോസ്റ്റിംഗ് നടത്തുകയാണ് സോ അങ്ങനെ ഈ 493 എഫക്റ്റ് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്ത് കഴിയും സോ ആഫ്റ്റർ ഓൾ റെക്ടിഫിക്കേഷൻ എൻട്രീസ് ആർ പാസ്ഡ് യുവർ സസ്പെൻസ് അക്കൗണ്ട് ഗെറ്റ്സ് ക്ലോസ്ഡ് when you are at a situation where errors are traced after trial balance but before preparing financial statements so I hope a suspense account inde concept um logic um manasilai ad angane thanne open aayi kedakkiyalla ella rectification um kaiyumbo close aagum ennulla karyam kuda orka adinte artham orikkalum suspense account ennu paranja oru sadhanam adutha varshatheke carry forward cheyyanayittu balance sheet il undavan paadilla ബാലൻസ് ഷീറ്റ് ക്ലോസ് ചെയ്യുമ്പോൾ സസ്പെൻസ് അക്കൗണ്ട് നില്ലായിരിക്കണം അതുവരെ നമ്മൾക്ക് അവിടെ മെയിൻറ്റെയിൻ ചെയ്യാം ടിൽ യു ഫൈൻഡ് ഔട്ട് ദ എറേഴ്സ് ആൻഡ് കറക്റ്റഡ് ടു ദിസ് പർട്ടിക്കുലർ ലെക്ചേഴ്സ് സോ വി ഹാവ് ഫിനിഷ്ഡ് ഇലസ്ട്രേഷൻ നമ്പർ 5 ഓൾസോ ലെറ്റ് അസ് ക്വിക്ക്ലി ടേക്ക് അപ് അനദർ ഇലസ്ട്രേഷൻ 7 ഫ്രം യുവർ സ്റ്റഡി മെറ്റീരിയൽ ഇറ്റ്സെൽഫ് yeah this we are going to
quickly deal. Write out the journal entries to rectify the following errors using a suspense account. അപ്പോൾ ആദ്യമേ തന്നെ question ൽ പറയുന്നുണ്ട് ജേണൽ എൻട്രീസ് വേണം. അതായത് ആഫ്റ്റർ ട്രയൽ ബാലൻസ് സ്റ്റേജ് ആണ് പറയുന്നത്. ഇനി യൂസിങ് എ സസ്പെൻസ് അക്കൗണ്ട്, അപ്പോൾ ആവശ്യമുള്ളിടത്തൊക്കെ നമ്മൾ കറക്റ്റ് ചെയ്യാൻ സസ്പെൻസ് അക്കൗണ്ട് ഉപയോഗിച്ച് വേണം കറക്റ്റ് ചെയ്യാന്ന് പറയുന്നുണ്ട്. അപ്പോൾ അതായത് വൺ അക്കൗണ്ടോ അങ്ങനെ അല്ലെങ്കിൽ ഒരേ സൈഡിലുള്ള എഫക്റ്റുകൾ വന്നിരിക്കുന്ന അക്കൗണ്ടുകളായിരിക്കും ഈ എറേഴ്സിൽ വരാൻ പോകുന്നത്. ഇനിമി ലെറ്റസ് ടേക്ക് അപ്പ് ഈച്ച് എൻട്രി ആൻഡ് ചെക്ക്. Goods of the value of 100 returned by Sharma were entered in sales days book and posted therefrom to the credit office account. So heading nammal kariyam correct entry, wrong entry and rectification entry. So നമ്മളോട് ആദ്യം പറഞ്ഞിരിക്കുന്നത് errors, goods of the value ശർമ്മ റിട്ടേൺ ചെയ്തു, അതായത് സെയിൽസ് റിട്ടേൺ ആണ്. സെയിൽസ് റിട്ടേൺ ഡേ ബുക്കിൽ എൻട്രി ചെയ്യുന്നതിന് പകരം എവിടെ കൊണ്ട് എൻട്രി ചെയ്തു, സെയിൽസ് ഡേ ബുക്കിൽ കൊണ്ട് എൻട്രി ചെയ്തു. അതായത് സെയിൽ ആയിട്ട് കാണിച്ചു സെയിൽസ് റിട്ടേണിന് പകരം. പക്ഷേ ആൻഡ് ദേ വെർ പോസ്റ്റഡ് ദെയർ ഫ്രം ടു ദ ക്രെഡിറ്റ് ഓഫ് ഹിസ് അക്കൗണ്ട്, അതായത് ടു ഹിസ് അക്കൗണ്ട് എന്ന് വെച്ചാൽ ശർമ്മയുടെ അക്കൗണ്ട്. അപ്പോൾ സെയിൽസ് റിട്ടേൺ വന്നു കഴിഞ്ഞാൽ എൻട്രി എന്താണ്? സെയിൽസ് റിട്ടേൺ അക്കൗണ്ട് ഡെബിറ്റ് ടു പാർട്ടിയുടെ പേര്, അല്ലെ ശർമ്മേനെ ആയാലും നമുക്ക് ആ പൈസ ചോദിക്കാൻ പറ്റില്ല. ഇത് ചെയ്യുന്നതിന് പകരം നമ്മൾ എന്ത് ചെയ്തു, സെയിൽ ബുക്കിൽ കൊണ്ട് എൻട്രി ഇട്ടു എന്നാണ് പറയുന്നത്. പക്ഷേ ശർമ്മ അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ് തന്നെയാണ് പോസ്റ്റ് ചെയ്യുന്നത്. അതായത് വി ഹാവ് പോസ്റ്റഡ് ദ ക്രെഡിറ്റ് കറക്റ്റ്ലി ടു ശർമ്മ അക്കൗണ്ട്. What is the mistake that has happened? Sales return ne debit cheyyanadhu pagaram sale ne aanu nammal debit cheyyunnathu. Sorry, sale lekku aanu nammal kaanichathu. So what would have been the correct entry? Sherikkumulla entry endra? Sales return account debit to Sharma account, amount was 100. ഇതാണ് ശരിക്കും സംഭവിക്കേണ്ടിയിരുന്ന കറക്റ്റ് എൻട്രി. ബട്ട് ഇൻസ്റ്റെഡ് ഓഫ് ദിസ് യു ക്രെഡിറ്റഡ് ടു ശർമ്മ അക്കൗണ്ട് ക്രെഡിറ്റഡ് വിത്ത് 100. പ്ലസ് സെയിൽസ് ബുക്കിലും കൊണ്ട് നമ്മൾ റെക്കോർഡ് ചെയ്തു, അതായത് സെയിൽസ് അക്കൗണ്ടും ക്രെഡിറ്റഡ് വിത്ത് 100. സെയിൽസ് അക്കൗണ്ട് സെയിൽസ് ബുക്കിൽ നിന്ന് സെയിൽസിലേക്ക് പോകുന്ന എപ്പോഴും ക്രെഡിറ്റിലാണ്. അപ്പോൾ സെയിൽ ബുക്കിലേക്ക് പോസ്റ്റ് ചെയ്താൽ അതിൻ്റെ അർത്ഥം സെയിൽ അക്കൗണ്ടിലേക്ക് നമ്മൾ ക്രെഡിറ്റ് ആണ് ചെയ്തത്. അതായത് ഈ സിംഗിൾ എൻട്രിയിൽ നമ്മൾ രണ്ട് ക്രെഡിറ്റ് ആണ് റെക്കോർഡ് ചെയ്തിരിക്കുന്നത്, ഒരു ഡെബിറ്റിനും ഒരു ക്രെഡിറ്റിനും പകരം. സോ എന്താണ് നമ്മൾ വരുത്തേണ്ട റെക്ടിഫിക്കേഷൻ? ആദ്യമേ തെറ്റായിട്ട് ക്രെഡിറ്റ് ചെയ്ത് സെയിലിനെ ഡെബിറ്റ് ചെയ്ത് എലിമിനേറ്റ് ചെയ്യണം. സെയിൽസ് അക്കൗണ്ട് ഡെബിറ്റ് 100. രണ്ടാമത് എന്താണ് ചെയ്യേണ്ടത്? ആക്ച്വലി ഡെബിറ്റ് ചെയ്യേണ്ടിയിരുന്ന സെയിൽസ് റിട്ടേണിനെ ഇനി ഡെബിറ്റ് ചെയ്യണം. സെയിൽസ് റിട്ടേൺ അക്കൗണ്ട് 100. ആരെ ക്രെഡിറ്റ് ചെയ്യും? ക്വസ്റ്റ്യനിൽ സസ്പെൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞില്ലെങ്കിലും യു വിൽ ഹാവ് ടു പോസ്റ്റ് ഇറ്റ് ടു സസ്പെൻസ് അക്കൗണ്ട് ഇറ്റ്സെൽഫ്. വൈ? ഇനിയിപ്പോൾ ഒന്നിൽ കൂടുതൽ അക്കൗണ്ട് അഫക്റ്റ് ആയിട്ടില്ലേ, അപ്പോൾ എന്തുകൊണ്ടാണ് സസ്പെൻസ് യൂസ് ചെയ്തിരിക്കുന്നതെന്ന് ആർക്കെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ലെറ്റേഴ്സ് എക്സ്റ്റെൻഡ് ദാറ്റ് ഒന്നിൽ കൂടുതൽ ലെഡ്ജേഴ്സ് വിത്ത് ദിസ് എക്സാമ്പിൾ. ഒന്നിൽ കൂടുതൽ ലെഡ്ജേഴ്സ് എന്ന് നമ്മൾ പറയുന്ന എല്ലാ കേസിലും ഒരു ലെഡ്ജറ് ഡെബിറ്റ് ചെയ്തിട്ടുണ്ട്, മറ്റൊരു ലെഡ്ജറ് ഡെബിറ്റ് ചെയ്യാതെ പോയിട്ടുണ്ട്. അപ്പോൾ ആ എററിനെ റെക്ടിഫൈ ചെയ്യാൻ നേരത്ത് നമ്മളുടെ എൻട്രിയിൽ ഒരു ക്രെഡിറ്റ് വരും, വിച്ച് ഇസ് ഫോർ കറക്റ്റിംഗ് ദ റോങ് ഡെബിറ്റ്. അതേപോലെ ആക്ച്വൽ ഡെബിറ്റും വരും, അതായത് ഒരു ക്രെഡിറ്റും ഡെബിറ്റും ഈക്വലി വരുന്ന ഒരു എററാണ് അവിടെ ക്രിയേറ്റ് ആകുന്നത്. പക്ഷേ ഇപ്പോൾ പറഞ്ഞ ഈ എക്സാമ്പിളിൽ വെൻ വി ക്രെഡിറ്റഡ് ടു
the actual account and also മറ്റൊരു അക്കൗണ്ടിനെ debit ചെയ്യുന്നതിനു പകരം വീണ്ടും നമ്മൾ എന്താണ് ചെയ്തിരിക്കുന്നത് ആ അക്കൗണ്ടിനെ ക്രെഡിറ്റ് ആണ് ചെയ്തിരിക്കുന്നത് സോ വിച്ച് മീൻസ് രണ്ട് ക്രെഡിറ്റ് വന്നിട്ടുണ്ട് അതിൻ്റെ ഓപ്പോസിറ്റ് ഒരു ഡെബിറ്റ് ഇൻകറക്റ്റ് ആയിട്ട് ചെയ്തതോ മിസ്സായതോ ഒന്നുമില്ല സോ അങ്ങനെയാണെങ്കിൽ ഇൻ സച്ച് കേസസ് സസ്പെൻസ് അക്കൗണ്ട് ഇല്ലാതെ നമ്മൾക്ക് കറക്റ്റ് ചെയ്യാൻ പറ്റില്ല ഇനി ഹൗ ഇസ് ഇറ്റ് ഡിഫറെൻ്റ് ഫ്രം ദ എറർ ദാറ്റ് വി ടുക്ക് അപ്പ് ഇൻ ക്വസ്റ്റ്യൻ നമ്പർ ഐ തിങ്ക് question number 3 ആദ്യമേ അവിടെയും ഏകദേശം ഇതുപോലെ എന്തുകൊണ്ടാണ് അവിടെ സസ്പെൻസ് യൂസ് ചെയ്യാൻ അവിടെ നോക്കിയാൽ അറിയാം ഇഫ് യു ക്യാൻ ഗോ ബാക്ക് ടു ദ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ദാറ്റ് വി ഡിഡ് അറ്റ് ദി സ്റ്റാർട്ട് ഓഫ് ദിസ് ക്ലാസ് സെയിൽ റെക്കോർഡ് ചെയ്യുന്നതിന് പകരം പർച്ചേസ് റെക്കോർഡ് ചെയ്തു പർച്ചേസ് ബുക്കിൽ റെക്കോർഡ് ചെയ്തത് വഴി പർച്ചേസ് അക്കൗണ്ടിൽ മാത്രമല്ല നമ്മൾ തെറ്റുവരുത്തിയത് അതിൻ്റെ ഓപ്പോസിറ്റ് പാർട്ടി അക്കൗണ്ടിലും നമ്മൾ തെറ്റുവരുത്തി പാർട്ടി അക്കൗണ്ടിൻ്റെ പേരിലല്ല തെറ്റ് അല്ലെങ്കിൽ അക്കൗണ്ട് ഏതാണെന്നുള്ളതല്ല അവിടെ തെറ്റ് അക്കൗണ്ട് എഴുതിയപ്പോൾ അക്കൗണ്ടിലേക്ക് എഴുതിയപ്പോൾ സൈഡാണ് മാറിപ്പോയത് ക്രെഡിറ്റ് ഓർ ഡെബിറ്റ് വിച്ച് മീൻസ് ഈ രണ്ട് എൻട്രീസിലും റോങ് എൻട്രി വന്നത് വഴി രണ്ട് സൈഡും അഫക്റ്റ് ആയിട്ടുണ്ട് ബോത്ത് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് സോ ദെയർഫോർ റെക്ടിഫൈ ചെയ്യുമ്പോൾ നമ്മൾക്കും എൻട്രിയിൽ ഒരു ഡെബിറ്റും ഒരു ക്രെഡിറ്റും എന്തായാലും കിട്ടും പിന്നെ അതിൻ്റെ കൂടെ കോമ്പിനേഷൻ കോമ്പൗണ്ട് എൻട്രി വരുന്നുള്ളൂ എന്നൊക്കെയുള്ളത് സെക്കൻഡറി ബട്ട് യു ഹാവ് എൻ എറർ ടു കറക്റ്റ് വിച്ച് യു വിൽ ഹാവ് ടു യൂസ് എ ഡെബിറ്റ് ആസ് വെൽ ആസ് എ ക്രെഡിറ്റ് കാരണം തെറ്റ് തന്നെ സംഭവിച്ചിരിക്കുന്നത് ഒരു ക്രെഡിറ്റിലും അതിൻ്റെ എഫക്റ്റ് ഒരു ഡെബിറ്റിലും ആണ് പക്ഷേ ഇപ്പോൾ പറയുന്ന ഈ സെവൻത് ക്വസ്റ്റ്യനിലെ എററിൽ അല്ലെങ്കിൽ തെറ്റിൽ മിസ്റ്റേക്കിൽ ക്രെഡിറ്റ് കറക്റ്റായിട്ട് പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഡെബിറ്റ് ചെയ്യുന്നതിന് പകരം വീണ്ടും ഒരു ക്രെഡിറ്റ് ആണ് ചെയ്തിരിക്കുന്നത് സോ വിച്ച് മീൻസ് ആ ക്രെഡിറ്റിൻ്റെ എഫക്റ്റ് ഇല്ലാണ്ടാക്കണം യാ സോ അതെങ്ങനെ ഇല്ലാണ്ടാക്കും ഒരു ഡെബിറ്റ് ചെയ്ത് പിന്നെ ആക്ച്വലി ഡെബിറ്റ് ചെയ്യേണ്ട അക്കൗണ്ടും ഇവിടെ കൊണ്ടുവരണം അതും ചെയ്തു പക്ഷേ ഓപ്പോസിറ്റ് എങ്ങോട്ടേക്കാണ് ഇത് പോസ്റ്റ് ചെയ്യേണ്ടത് ശർമ്മ അക്കൗണ്ടിനെ ക്രെഡിറ്റ് ചെയ്തില്ലായിരുന്നെങ്കിൽ യു വുഡ് ഹാവ് ക്രെഡിറ്റ് ടു ശർമ്മ അക്കൗണ്ട് പക്ഷെ ഇവിടെ ശർമ്മ അക്കൗണ്ട് കറക്റ്റായിട്ടാണ് ചെയ്തിരിക്കുന്നത് സോ വിച്ച് മീൻസ് യു വിൽ ഹാവ് ടു യൂസ് സസ്പെൻസ് അക്കൗണ്ട് അപ്പോൾ ക്വസ്റ്റ്യൻ പറഞ്ഞില്ലെങ്കിലും നമ്മൾ യൂസ് ചെയ്യണം അപ്പോൾ ഇത്രയും ഓർത്താൽ മതി ഒരക്കൗണ്ട് എന്ന് നമ്മൾ എപ്പോഴും വീണ്ടും വീണ്ടും തിയറിയിലൊക്കെ പറഞ്ഞപ്പോഴും നമ്മൾ പറയാൻ ആഗ്രഹിച്ചത് വൺ അക്കൗണ്ട് എന്ന് ഉദ്ദേശിച്ചത് വൺ സിംഗിൾ അക്കൗണ്ട് ആയത് ഡെബിറ്റ് ഓർ ക്രെഡിറ്റ് but one or more accounts with same effect same debit thaneyana rendu accountinum correction aayittu varunengil alle rendu accountukalkkum credit thaneyana varunengil adinte opposite ezhudan nammalku oru debit or credit or ledger illa engil suspense like idathu nammalku vera oru margam illa parangathu ottiri confusion aayittu thonnundengil just focus on the concept that endanu thettu sambhavichathu aa creditine debit രണ്ടാമത്തേത് ആക്ച്വലി എന്തായിരുന്നു ഡെബിറ്റ് ചെയ്യേണ്ടത് അതിനെ ഡെബിറ്റ് ചെയ്യുക ഓപ്പോസിറ്റ് ക്രെഡിറ്റ് ചെയ്യാൻ ഏതെങ്കിലും അക്കൗണ്ട് ഉണ്ടോ ശർമ്മയുടെ പേരിൽ എന്തെങ്കിലും തെറ്റ് വന്നിട്ടുണ്ടോ ഇല്ല ഒരക്കൗണ്ടും പിന്നെ നിങ്ങളത് കിട്ടുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മറ്റത് സസ്പെൻസിലേക്ക് ആയിരിക്കണം ലോജിക് ഇത്രയാണ് വൺ അക്കൗണ്ട് എന്ന് എപ്പോഴും ഉദ്ദേശിക്കുന്നത് വൺ അക്കൗണ്ട് വിത്ത് ഒല്ലി വൺ സൈഡ് എഫക്റ്റ് ഇപ്പോൾ രണ്ട് അക്കൗണ്ട് വന്നു കഴിഞ്ഞാലും ഒരേ എഫക്റ്റ് ഉള്ള രണ്ട് അക്കൗണ്ടുകളാണ് ഡെബിറ്റ് തന്നെയാണ് രണ്ടിനും കറക്ഷൻ വരുന്നെങ്കിൽ അല്ലെങ്കിൽ ക്രെഡിറ്റ് തന്നെയാണ് വരുന്നെങ്കിൽ ഓപ്പോസിറ്റ് എൻട്രി കംപ്ലീറ്റ് ചെയ്യാൻ സസ്പെൻസ് യൂസ് ചെയ്യാതെ മറ്റൊരു മാർഗവും ഇല്ല അടുത്ത എറർ ആൻ എമൗണ്ട് ഓഫ് 150 എൻറ്റേർഡ് ഇൻ സെയിൽസ് റിട്ടേൺ ബുക്ക് ഹാസ് ബീൻ പോസ്റ്റഡ് ടു ദ ഡെബിറ്റ് ഓഫ് ഫിലിപ്പ് അക്കൗണ്ട് ഹു റിട്ടേൺഡ് ദ ഗുഡ്സ് അതായത് സെയിൽസ് റിട്ടേൺ ബുക്കിൽ ഡെബിറ്റ് ചെയ്തു സെയിൽസ് റിട്ടേൺ ബുക്കിൽ നമ്മൾ പോസ്റ്റ് ചെയ്ത ഒരു എൻട്രി ചെയ്ത ഒരു എമൗണ്ട് ഫിലിപ്പിൻ്റെ അക്കൗണ്ടിൻ്റെ ഡെബിറ്റിലേക്കാണ് പോസ്റ്റ് ചെയ്തത് അയാളാണ് ഗുഡ്സ് തിരിച്ചു തന്നത് അതായത് എൻട്രി എന്തായിരുന്നു സെയിൽസ് റിട്ടേൺ ടു ശർമ്മ ഇതായിരുന്നു ശരിക്കും വരേണ്ട എൻട്രി സെയിൽസ് റിട്ടേൺ എമൗണ്ട് വാസ് 150 sales return 150 to philip 1
അക്കൗണ്ട് 150. ഇതാണ് സംഭവിക്കേണ്ടത്. പക്ഷെ എന്താ ചെയ്തത്? സെയിൽസ് റിട്ടേണിൽ എന്തെങ്കിലും എറർ വന്നായിട്ട് പറയുന്നുണ്ടോ? ഇല്ല. അപ്പൊ എറർ എവിടെ മാത്രം കാണിക്കുന്നുള്ളൂ അല്ലെങ്കിൽ പറയുന്നുള്ളൂ? ഇറ്റ് ഹാസ് ബീൻ പോസ്റ്റഡ് ടു ദ ഡെബിറ്റ് ഓഫ് ഫിലിപ്പ്, വിച്ച് മീൻസ് ഫിലിപ്പിനെ ക്രെഡിറ്റ് ചെയ്യേണ്ടതിന് പകരം, സോറി, ഫിലിപ്സ് അക്കൗണ്ട് വാസ് ഡെബിറ്റഡ് വിത്ത് 150. So how will you correct it? You will have to first eliminate this wrong debit. How? By crediting Philip's account. And also you will have to credit him again with another 150 for the actual entries effect. 150. അതായത് ടോട്ടലി നമ്മൾ അയാളുടെ അക്കൗണ്ടിൽ 300 ക്രെഡിറ്റ് ചെയ്താൽ മാത്രമേ തെറ്റായിട്ട് അയാളുടെ അക്കൗണ്ടിൽ കിടക്കുന്ന ഡെബിറ്റ് ആയിട്ട് ഇത് നെറ്റ് ഓഫ് ആയി പോയി മിച്ചമുള്ള 150 ആക്ച്വൽ എഫക്റ്റ് ബുക്സിൽ വരികയുള്ളൂ. സോ ഫിലിപ്സ് അക്കൗണ്ട് മാത്രമാണ് ഇവിടെ എഫക്റ്റ് ആയിരിക്കുന്നത്. അപ്പോൾ ഒരു അക്കൗണ്ട് മാത്രമേ എഫക്റ്റ് ആയിട്ടുള്ളൂ. ഓപ്പോസിറ്റ് അപ്പോൾ ഇങ്ങോട്ടേക്ക് പോസ്റ്റ് ചെയ്യാനേ നമ്മൾക്ക് പറ്റുകയുള്ളൂ. സസ്പെൻസ് അക്കൗണ്ട് 300. The next error, a sale of 200 made to Ghanshyam was correctly entered in sales table but wrongly posted to the debit of Radheshyam as 20. So what is the correct entry that should have been posted? ഘനശ്യാമിന് സെയിൽ നടത്തി 200 രൂപയുടെ. സോ ആക്ച്വൽ എൻട്രി വരേണ്ടത് ഘൻശ്യാം അക്കൗണ്ട് ഡെബിറ്റ് ടു സെയിൽ വാസ് 200. ഇതാണ് ശരിക്കും വരേണ്ട എൻട്രി. ബട്ട് വാട്ട് ഡിഡ് വി ഡു? സെയിൽസ് ഡേ ബുക്കിൽ കറക്റ്റായിട്ട് എൻട്രി ചെയ്തു, അതായത് സെയിൽസ് അക്കൗണ്ട് കറക്റ്റായിട്ട് പോസ്റ്റ് ആയി. പക്ഷേ രാധേശ്യാം എന്ന് പറയുന്ന ആളുടെ അക്കൗണ്ടിലേക്കാണ് നമ്മൾ പോസ്റ്റ് ചെയ്തത്, ഡെബിറ്റ് ചെയ്തത്. ഡെബിറ്റ് അല്ലേ ചെയ്യേണ്ടത്? ഘനശ്യാമിനെ ഡെബിറ്റ് ചെയ്യണം, അതിന് പകരം രാധേശ്യാമിനെ ഡെബിറ്റ് ചെയ്തു. ഡെബിറ്റ് ചെയ്തത് അക്കൗണ്ട് മാറിപ്പോയെന്ന് മാത്രമല്ല, എമൗണ്ടും 20 രൂപ എടുത്തുള്ളൂ. അതായത് വാട്ട് ഇസ് ദ മിസ്റ്റേക്ക് ദാറ്റ് ഹാസ് ഹാപ്പൻഡ്? ഡെബിറ്റഡ് Radheshyam with 20 rupees. Yeah? Plus, sale account was correctly credited. Credited with 200. So, sale account il endengilum thettundo? Illa. തെറ്റ് സംഭവിച്ചിരിക്കുന്ന എവിടെയൊക്കെയാണ്? ഘനശ്യാം അക്കൗണ്ടിലും രാധേശ്യാം. ഇനി ഘനശ്യാമിന് ഒരു ഡെബിറ്റ് വരണമായിരുന്നു അല്ലേ? സോ ലെറ്റ് അസ് റെക്കോർഡ് ദാറ്റ് ഡെബിറ്റ്. ഘനശ്യാം അക്കൗണ്ട് ഡെബിറ്റ് എത്രയായിരുന്നു വരേണ്ടിയിരുന്നത്? 200. ഇനി രാധേശ്യാമിന് ഒരു ഡെബിറ്റ് വന്നു, അത് വരാൻ പാടുണ്ടായിരുന്നു? ഇല്ല. സോ ഹൗ വിൽ യു റിമൂവ് ഇറ്റ്സ് എഫക്റ്റ്? രാധേശ്യാമിനെ ഞാൻ ക്രെഡിറ്റ് ചെയ്ത് ആ 20 രൂപയുടെ ഡിഫറൻസ് കളയും. അപ്പം ബാക്കി എങ്ങോട്ടേക്കാണ്? രണ്ട് അക്കൗണ്ട് എഫക്റ്റ് ആയി ഇവിടെ. പക്ഷേ ഈക്വൽ എമൗണ്ടിനാണോ എറർ എഫക്റ്റ് ചെയ്തിരിക്കുന്നത്? ഈ രണ്ട് ലെഡ്ജേഴ്സിനും അല്ല. ഒരു ലെഡ്ജറിനെ 200 ഡെബിറ്റിനും എഫക്റ്റ് ചെയ്തു, മറ്റൊരു ലെഡ്ജറിനെ 20 എക്സസ് ഡെബിറ്റിനുമാണ് എഫക്റ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആക്ച്വലി ഡെബിറ്റ് വരേണ്ടതിന് 200, അതങ്ങനെ തന്നെ നിന്നോട്ടെ. രാധേശ്യാമിന് ഡെബിറ്റ് എക്സസ് ചെയ്തത് 200 ആയിരുന്നെങ്കിൽ ഇതിങ്ങനെ തന്നെ തീർന്നെ. 200 ഡെബിറ്റ് ചെയ്തു, രാധേശ്യാമിന് 200 ക്രെഡിറ്റ് ചെയ്തു. പക്ഷെ ഇവിടെ രാധേശ്യാമിന് പോസ്റ്റ് ചെയ്തപ്പോൾ എമൗണ്ടും തെറ്റിപ്പോയി. അതായത് ഡെബിറ്റ് ആൻഡ് ക്രെഡിറ്റ് മാത്രം നോക്കിയാൽ പോരാ, നമ്മൾ പോസ്റ്റ് റെക്ടിഫൈ ചെയ്യുമ്പോൾ എമൗണ്ടുകളും ടാലിയായി വരണം. അങ്ങനെ എമൗണ്ടുകൾ ടാലിയായി വരാതെ സിറ്റുവേഷനായ ഇതുപോലെ അക്കൗണ്ടും തെറ്റിപ്പോയി, പോസ്റ്റ് ചെയ്ത എമൗണ്ടും ഒരു സൈഡിലെ തെറ്റിപ്പോയെങ്കിൽ ദ റിമൈനിങ് ഷുഡ് ഗോ ടു സസ്പെൻസ് അക്കൗണ്ട് ടു ക്ലിയർ ഇറ്റ്. കാരണം നമ്മൾ ലെഡ്ജർ ഇതാ ഒറിജിനലി ചെയ്തപ്പോൾ സെയിലിന് എത്ര ചെയ്തു എന്നാണ് പറഞ്ഞത്? 200 തന്നെ ക്രെഡിറ്റ് ചെയ്തു. പക്ഷേ രാധേശ്യാമിനെ എത്ര ഡെബിറ്റ് ചെയ്തിട്ടുള്ളൂ?
20. അപ്പോൾ അവർ തമ്മിൽ എത്ര രൂപയുടെ ഡിഫറൻസ് ഉണ്ട്? 180. ആ 180 രൂപയുടെ ഡിഫറൻസ് എവിടെ വരും? ട്രയൽ ബാലൻസ് പ്രിപ്പയർ ചെയ്ത് ടാലി ചെയ്യുമ്പോൾ ആ ഡിഫറൻസ് അവിടെ വരും. അപ്പോൾ ഡിഫറൻസ് ടാലി ആക്കാൻ നമ്മൾ അഡ്ജസ്റ്റഡ് ട്രയൽ ബാലൻസിൽ എന്ത് കൊണ്ടിടും? സസ്പെൻസിനെ കൊണ്ടിടും. സസ്പെൻസിനെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ക്ലിയർ ഔട്ട് ആവുന്ന എങ്ങനെയാണ്? ഈ എൻട്രി നമ്മൾ റെക്ടിഫിക്കേഷൻ എൻട്രി എഴുതുമ്പോഴാണ് തൊട്ടുമേലെ പഠിച്ച ജേർണലിലെ പോസ്റ്റിംഗ് എല്ലാം വന്നു കഴിയുമ്പോൾ സസ്പെൻസ് എങ്ങനെ ക്ലോസ് ആവുന്നു എന്ന് നമ്മൾ പറഞ്ഞിരുന്നു അല്ലേ? ആ ഒരു മോഡലിൽ സസ്പെൻസ് അക്കൗണ്ട് ക്ലോസ് ആയി പോകുന്നത്. സോ അക്കൗണ്ടുകൾ മാത്രം നോക്കിയാൽ പോരാ, എമൗണ്ടുകളും കൂടെ ഈക്വൽ ആൻഡ് ഓപ്പോസിറ്റ് ടാലി ആവുന്നുണ്ടോ നോക്കുക. ആവുന്നില്ലെങ്കിൽ അതിൻ്റെ അർത്ഥം മിച്ചമുള്ളത് സസ്പെൻസ് അക്കൗണ്ട് വഴിയായിരിക്കും ക്ലിയർ ചെയ്യേണ്ടത്. ബിക്കോസ് ഒരു സൈഡിലേക്ക് മാത്രം എടുത്ത എമൗണ്ട് മാറിയപ്പോൾ ട്രയൽ ബാലൻസ് ടാലി ആവാണ്ട് പോയി. ട്രയൽ ബാലൻസ് ടാലി ആവാണ്ട് പോയാൽ ഇഫ് യു ഫൗണ്ട് ഔട്ട് ഇറ്റ് അബൌട്ട് ആഫ്റ്റർ പ്രിപ്പയറിംഗ് ട്രയൽ ബാലൻസ് യു വിൽ ഹാവ് ടു യൂസ് ദ സസ്പെൻസ് അക്കൗണ്ട്. സോ ഐ ഹോപ്പ് ഈ എൻട്രി ക്ലിയർ ആയി എന്നാണ്. ഇനി അടുത്തത് നോക്കുക, ബാഡ് ഡെറ്റ്സ് അഗ്രിഗേറ്റിംഗ് 450 വെർ റിട്ടൺ ഓഫ് ഡ്യൂറിംഗ് ദ ഇയർ ഇൻ സെയിൽസ് ലെഡ്ജർ ബട്ട് വെർ നോട്ട് അഡ്ജസ്റ്റഡ് ഇൻ ദ ജനറൽ ലെഡ്ജർ. ഡെറ്റ്സ് സെയിൽസ് ലെഡ്ജറിൽ റൈറ്റ് ഓഫ് ചെയ്തു, പക്ഷെ നോട്ട് അഡ്ജസ്റ്റഡ് ഇൻ ജനറൽ ലെഡ്ജർ എന്നാണ് എറർ പറയുന്നത്. വാട്ട് ആർ ദീസ് ന്യൂ ടേംസ് എന്നൊന്നും ടെൻഷൻ അടിക്കേണ്ട. സെയിൽസ് ലെഡ്ജർ ആൻഡ് ജനറൽ ലെഡ്ജർ, ഇപ്പോൾ നമ്മളുടെ ചുറ്റുമുള്ള പല കമ്പനീസും പല സോഫ്റ്റ്വെയർ ഉപയോഗിച്ചാണ് അക്കൗണ്ടിംഗ് ഒക്കെ ഫോളോ ചെയ്യുന്നത് അല്ലേ? അപ്പോൾ അവിടെയൊക്കെ വോളിയൂം ഒത്തിരി കൂടുതലായത് കാരണം ട്രാൻസാക്ഷൻസിൻ്റെ പർച്ചേസ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ ഒരു ടീം, സെയിൽസ് എല്ലാം ഹാൻഡിൽ ചെയ്യാൻ ഒരു ടീം, പർച്ചേസിനും സെയിൽസും പ്രോപ്പർലി റെക്കോർഡ് ചെയ്യുന്നുണ്ടോയെന്ന് ഫൈനലി ഒരു ഓവർവ്യൂ ചെക്ക് നടത്താനും ബാക്കിയുള്ള എല്ലാ ഐറ്റംസും അതായത് എക്സ്പെൻസുകളും അതർ ഇൻഡയറക്റ്റ് എക്സ്പെൻസസ് ഇൻഡയറക്റ്റ് ഇൻകംസ് ഡിപ്രസി അങ്ങനെ എല്ലാ ചെലവുകളും അല്ലാത്ത ചെലവുകളൊക്കെ ചെക്ക് ചെയ്യാൻ മേജർ ഒരു ടീം കാണും, വിച്ച് വിൽ ബി നോൺ ആസ് ജനറൽ ലെഡ്ജർ. അപ്പോൾ ഈ ജനറൽ ലെഡ്ജർ ടീമിൻ്റെ ഉത്തരവാദിത്തമാണ് ആ ബിസിനസ്സിലെ എക്സ്പെൻസുകളെല്ലാം കറക്റ്റായിട്ട് വന്നിട്ടുണ്ടോ എന്ന് ചെക്ക് ചെയ്യുക, അതർ ദാൻ ദ പർച്ചേസ് എക്സ്പെൻസസ്. പർച്ചേസസ് ഒക്കെ ചെക്ക് ചെയ്യുന്നത് പർച്ചേസ് ടീമായിരിക്കും, സെയിൽസിൻ്റെ ഒക്കെ കാര്യങ്ങൾ നോക്കുന്ന സെയിൽസ് ടീം. സോ സെയിൽസ് ലെഡ്ജർ എന്നുകൊണ്ട് അവർ ഉദ്ദേശിക്കുന്നത് അങ്ങനെ ഒരു ടീം സെയിൽസ് ഹാൻഡിൽ ചെയ്യാൻ കാണും. അപ്പോൾ അവരുടെ കയ്യിൽ ആർക്കൊക്കെയാണ് നമ്മൾ സാധനങ്ങൾ വിറ്റിട്ടുണ്ടെന്നറിയാം അല്ലേ, ഫുൾ ഡീറ്റെയിൽസ് അവരുടെ ഉണ്ട്. അപ്പോൾ അങ്ങനെ അവർ ഫോളോ ചെയ്യുന്ന അല്ലെങ്കിൽ അവർ മെയിൻറ്റെയിൻ ചെയ്യുന്ന സെയിൽസ് ലെഡ്ജറിൽ ഏത് പാർട്ടിയാണോ ബാഡ് ഡെറ്റ് ആയത് അവിടെ നമ്മൾ പ്രോപ്പർലി റൈറ്റ് ഓഫ് ചെയ്തു. പക്ഷേ വി ഡിഡ് നോട്ട് ടേക്ക് ഇറ്റ് ഇൻ ജനറൽ ലെഡ്ജർ എന്ന് ഉദ്ദേശിക്കുന്നത് ബാഡ് ഡെറ്റ് ഇസ് എ ലോസ് അല്ലേ. So what is the entry for bad debt when it is confirmed? Bad debt account debit 450 to the party name. So party's account il correct aayittu adu credit sambhavichirundu sales ledger adana ivide parayunnathu. Appo evideyana adjust cheyathathu, were not adjusted in general ledger which talks about all other indirect expenses and income. Appo bad debt ennu parayna aa loss which is in the nature of a loss or expense is not yet recorded in general ledger ennaanu parayunnathu. So ed account aanu affect aayirikkunnathu, only bad debt. Ed party aano bad aayi poyathu that is properly accounted in its sales ledger. So entry endayirikkum varunathu അല്ലെങ്കിൽ കറക്റ്റ് എൻട്രി എന്താണ്? ബാഡ് ഡെറ്റ്, ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഡെബിറ്റ് ടു ദാറ്റ് കസ്റ്റമറിൻ്റെ പേര് അല്ലെങ്കിൽ ഡെറ്ററിൻ്റെ പേര്. അമൗണ്ട് വാസ് 450. ഇതാണ് ശരിക്കും എൻട്രി ആയിട്ട് നമ്മൾ റെക്കോർഡ് ചെയ്യേണ്ടത് അല്ലേ. അപ്പോൾ സെയിൽസ് ലെഡ്ജറിൽ കറക്റ്റ്ലി റൈറ്റ് ഓഫ് നടന്നു, അതായത് റിസീവബിൾ ആയിരിക്കും ഡെറ്ററിൻ്റെ എല്ലാ ബാലൻസും, അതിൽ നിന്ന് 450 കുറച്ച് അവിടെ കാണിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഇസ് നോട്ട് റെക്കോർഡഡ് ഓർ അക്കൗണ്ടഡ് ഫോർ. കസ്റ്റമറിൻ്റെ അക്കൗണ്ട് പ്രോപ്പർലി റെക്കോർഡ് ചെയ്തു. സോ ഹൗ വിൽ യു കറക്റ്റ് ദാറ്റ് എറർ? ബാഡ് ഡെറ്റിനെ ഇനി നമ്മൾ ഡെബിറ്റ് ചെയ്ത് കാണിക്കും. സോ ബാഡ് ഡെറ്റ്സ് അക്കൗണ്ട് ഡെബിറ്റ് 450. ഒരൊറ്റ അക്കൗണ്ടേ എഫക്റ്റ് ആയിട്ടുള്ളൂ. അപ്പോൾ ഓപ്പോസിറ്റ് വരാൻ പോകുന്നത് സസ്പെൻസ് അക്കൗണ്ട് ആയിരിക്കും. ടു സസ്പെൻസ് അക്കൗണ്ട് 450.
And finally, the total of discount allowed column in cash book for the month of September 2015 amounting to 250 was not posted. Nammal cash book class padichappol parannirunnu. I'll quickly take up that. Wherein nammal parannirunnu ട്രിപ്പിൾ കോളം തന്നെ തന്നെ അങ്ങ് എടുത്തേക്കാം. മൂന്ന് കോളംസ് ഉണ്ടാവും. ഡെബിറ്റ് സൈഡിലുള്ള ഡിസ്കൗണ്ട് മീൻസ് ഡിസ്കൗണ്ട് അലൗഡ്, പിന്നെ ക്യാഷ് ആൻഡ് ബാങ്ക്, ആൻഡ് ക്രെഡിറ്റ് സൈഡിലുള്ള ഡിസ്കൗണ്ട് ഇസ് ഡിസ്കൗണ്ട് റിസീവ്ഡ് ആൻഡ് ക്യാഷ് ആൻഡ് ബാങ്ക്. ക്യാഷ് ആൻഡ് ബാങ്ക് അക്കൗണ്ട് അല്ലെ കോളംസ് മാത്രമേ നമ്മൾ ബാലൻസ് ചെയ്യുന്നുള്ളൂ, ബിക്കോസ് ആ രണ്ട് കോളം മാത്രമാണ് സബ്സിഡിയറി ബുക്ക് ആയിട്ടും ലെഡ്ജർ ആയിട്ടും നമ്മൾ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഡിസ്കൗണ്ട് എന്ന് പറയുന്ന ഡെബിറ്റിലും ക്രെഡിറ്റിലും ഉള്ള കോളംസോ ദാറ്റ് stands just as another subsidiary book. അപ്പോൾ ഈ സബ്സിഡിയറി ബുക്കിൻ്റെ ലെഡ്ജർ ബാക്കിയെല്ലാം പ്രിപ്പയർ ചെയ്യുന്ന കൂട്ടത്തിൽ നമ്മൾ ഓപ്പൺ ചെയ്യണം. അതായത് ഡിസ്കൗണ്ട് അലൗഡ് എന്നൊരു ലെഡ്ജർ, ഡിസ്കൗണ്ട് റിസീവ്ഡ് എന്നൊരു ലെഡ്ജർ, എന്നിട്ട് ഈ അക്കൗണ്ടുകളുടെ ഈ കോളങ്ങളുടെ ടോട്ടൽ ആയിരിക്കും നമ്മൾ ആ ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുന്നത്. ജസ്റ്റ് ലൈക്ക് ഹൗ യു പോസ്റ്റ് സബ്സിഡിയറി ബുക്സിൽ പർച്ചേസ് ബുക്കിൽ നിന്ന് പർച്ചേസ് അക്കൗണ്ടിലേക്ക് പോസ്റ്റ് ചെയ്തത് പോലെ. ഐ ഹോപ്പ് യു റിമെമ്പർ ദാറ്റ് പാർട്ട്. സോ അതുകൊണ്ടാണ് നമ്മളിത് രണ്ട് കളറിലൊക്കെ എഴുതിയിരുന്നത്, ഇൻഡിക്കേറ്റിംഗ് ദാറ്റ് ഡിസ്കൗണ്ട് അക്കൗണ്ട്സ് നമ്മൾ ബാലൻസ് അല്ല ചെയ്യുന്നത്, ടോട്ടൽ ആണ് ചെയ്യുന്നത്. എന്നിട്ട് ഈ ടോട്ടൽ ആയിരിക്കും നമ്മൾ അതാത് ലെഡ്ജറിലേക്ക് പോസ്റ്റ് ചെയ്യുമ്പോൾ എഴുതാൻ പോകുന്ന ഫ്രം ടു ഡിസ്കൗണ്ട് ഫ്രം ക്യാഷ് ബുക്ക് എന്നുള്ള ആ ഒരു എക്സ്പ്ലനേഷൻ. അപ്പോൾ ഇവിടെ പറയുന്നത് അങ്ങനെ ഡിസ്കൗണ്ട് അലൗഡ് കോളത്തിൽ ഉണ്ടായിരുന്ന 250 രൂപ നമ്മൾ പോസ്റ്റ് ചെയ്തില്ല. Which means discount allowed എന്ന് പറയുന്ന അക്കൗണ്ട് ഓപ്പൺ ചെയ്ത് discount allowed is an expense. അപ്പോൾ അതിനെ ഡെബിറ്റ് ചെയ്യണമായിരുന്നു അല്ലേ. ആ ഡെബിറ്റ് നമ്മൾ ചെയ്തിട്ട് ഇല്ല. സോ ഇവിടെ എൻട്രി നമ്മൾ പറയുന്നില്ല, പ്രോപ്പർ അല്ലെങ്കിൽ ആക്ച്വൽ എഫക്റ്റ് മാത്രമേ പറയുന്നുള്ളൂ. ഡിസ്കൗണ്ട് അലൗഡ് അക്കൗണ്ട് ഷുഡ് ഹാവ് ബീൻ ഡെബിറ്റഡ്. ആൻഡ് ദ ഓപ്പോസിറ്റ് ക്രെഡിറ്റ് എങ്ങോട്ട് പോയി കാണും? അത് നമ്മൾ ഡിസ്കൗണ്ട് അലവ് ആർക്കാണ് ചെയ്യുന്നത്? നമ്മളുടെ കസ്റ്റമർ നമ്മൾക്ക് കാശ് തരുമ്പോൾ ഡിസ്കൗണ്ട് അലവ് ഡെബിറ്റഡ് സോറി നമ്മൾക്ക് കാശ് തരുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കുന്ന ഡിസ്കൗണ്ടാണ്. സോ ഇതിൻ്റെ എഫക്റ്റ് ക്രെഡിറ്റ് ആ പാർട്ടിയും ആ ബാങ്ക് അക്കൗണ്ടിലുമൊക്കെ എഫക്റ്റ് ആയി കാണും. അപ്പോൾ അതെല്ലാം കറക്റ്റായിട്ട് പോസ്റ്റ് ആയിട്ടുണ്ട്. എവിടെ മാത്രമാണ് തെറ്റ് സംഭവിച്ചിരിക്കുന്നത്? Omitted debiting discount allowed account. അപ്പോൾ ഒരു പാർട്ട് മാത്രമേ നമ്മൾ മിസ്സാക്കി ഉള്ളൂ. സോ ഒമിറ്റിംഗ് ഓർ ഒമിറ്റഡ് ഒമിറ്റഡ് ഡെബിറ്റിംഗ് ഡിസ്കൗണ്ട് അലൗഡ് അക്കൗണ്ട്. സോ ഹൗ വിൽ യു കറക്റ്റ് ദിസ് എറർ നൗ? ഡെബിറ്റ് ദ മിസ്ഡ് ഓർ ഒമിറ്റഡ് അക്കൗണ്ട്. Discount account, sorry, discount allowed account, debit. Amount was 250. And opposite effect onnum aayirikkunna ledgers illa. So, engotekku post cheyyum. Suspense account ilekku post cheyyum. Ini nammalku സസ്പെൻസ് അക്കൗണ്ടിൻ്റെ ഓപ്പണിംഗ് ബാലൻസ് അല്ലേ ട്രയൽ ബാലൻസ് എത്രയായിരുന്നു ഷോർട്ട് ഫോൾ എന്നൊന്നും അറിയില്ല. ഇതിന് മുൻപ് ചെയ്ത ഇല്ലസ്ട്രേഷൻ 5 പോലെ. അതുകൊണ്ട് സസ്പെൻസ് അക്കൗണ്ട് പ്രിപ്പയർ ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. ഇവിടം കൊണ്ട് വി ക്യാൻ ക്ലോസ് ഇറ്റ്. ഇഫ് യു വേർ ഗിവൻ ദ ട്രയൽ ബാലൻസിൻ്റെ ആ ഡിഫറൻസ് തന്നിരുന്നെങ്കിൽ യു കുഡ് ഹാവ് റെക്കോർഡഡ് ആ ലെഡ്ജറും കൂടി ഒന്ന് കാണിച്ച് ഈ സസ്പെൻസുകളെല്ലാം വന്നു കഴിയുമ്പോൾ ക്ലോസ് ആവുന്നതൊന്ന് പ്രൂവ് ചെയ്യുക. But since that is not given, we are ending with this last rectification entry. So I hope it is clear to you. ഇവിടെ എല്ലാ കേസിലും സസ്പെൻസ് വന്നിട്ടുണ്ട്. അത് ഹെഡിങ്ങിൽ സസ്പെൻസ് അക്കൗണ്ട് എന്ന് പറഞ്ഞില്ലായിരുന്നെങ്കിലും സസ്പെൻസ് അക്കൗണ്ട് എന്ന് പറയണം. അതർവൈസ് അണ്ടർകാസ്റ്റിംഗ് ഒക്കെ ഉള്ളത് കാരണം ചിലപ്പോൾ നോ എൻട്രി കാറ്റഗറിയിൽ വേണമെങ്കിൽ നമുക്ക് ചൂസ് ചെയ്യാൻ പറ്റും. സോ യൂസിങ് എ സസ്പെൻസ് അക്കൗണ്ട് എന്ന് ഹെഡിങ് വന്ന സ്ഥിതിക്ക് യു ഹാവ് ടു നോ സസ്പെൻസ് അക്കൗണ്ട് യൂസ് ചെയ്യുന്ന എപ്പോൾ മാത്രമേ ഉള്ളൂ. When there is one account, ഞാൻ വീണ്ടും സ്ട്രെസ് ചെയ്യുന്നു, ഒരു സിംഗിൾ അക്കൗണ്ട് എന്നല്ല അവർ ഉദ്ദേശിക്കുന്നത്.
ഒരേ സൈഡ് ഒന്നെങ്കിൽ ഡെബിറ്റ് അല്ലെങ്കിൽ ക്രെഡിറ്റ് അതിന് ഓപ്പോസിറ്റ് എഴുതാൻ ഒരു ഡെബിറ്റോ ക്രെഡിറ്റോ അഫക്റ്റ് ആവുന്ന ലെഡ്ജേഴ്സ് ഇല്ലാത്ത സിനാരിയോസ് നമ്മൾക്ക് മനസ്സിലായി ഈ ഒരു ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ അങ്ങനെ വരുന്ന എറേഴ്സിലാണ് സസ്പെൻസ് അക്കൗണ്ട് വരുന്നത് ഇൻ എ സിനാരിയോ വെയർ എറേഴ്സ് ആർ ട്രേസ്ഡ് ഔട്ട് ആഫ്റ്റർ ട്രയൽ ബാലൻസ് സോ ഈ ഒരു കാറ്റഗറിയിൽ വരുന്ന എറേഴ്സാണ് നമുക്ക് എല്ലാം തന്നിരിക്കുന്നത് സോ അത് വെച്ചിട്ട് റെക്ടിഫൈ ചെയ്യാനാണ് പറഞ്ഞിരിക്കുന്നത് ദാറ്റ് ഈസ് വാട്ട് have done. So I hope this is clear. Appo question le tharuna anusarichu allengil explain cheyuna anusarichu make up your mind as to which category does it fall and how should I account for the errors or how sorry not account for the errors how should I rectify these errors and make my books of accounts proper again. So please go ahead and do മച്ച് മോർ പ്രാക്ടീസസ് നിങ്ങളുടെ സ്റ്റഡി മെറ്റീരിയൽ ടുവേർഡ്സ് ദ എൻഡ് ഒത്തിരി ഇലസ്ട്രേഷൻസ് ഒക്കെ ഇത് കൂടാതെ ഉണ്ട് അതൊന്ന് ട്രൈ ചെയ്യുക ഇതേ മോഡലുള്ളതൊക്കെ തന്നെയാണ് സോ അത് മാക്സിമം ചെയ്യുക ഇൻ നെക്സ്റ്റ് ക്ലാസ് വി വിൽ ടേക്ക് അപ് ദ റിമൈനിങ് ഇലസ്ട്രേഷൻസ് ഫ്രം ദിസ് ചാപ്റ്റർ ആൻഡ് വി വിൽ എൻഡ് വി വിൽ ക്ലോസ് ദിസ് ചാപ്റ്റർ ആൻഡ് മൂവ് അഹെഡ് ടു ദ നെക്സ്റ്റ് ടോപ്പിക് സോ അടുത്ത ക്ലാസ് കൊണ്ട് നമ്മൾ ഈ ചാപ്റ്റേഴ്സ് ഒക്കെ ക്ലോസ് ചെയ്യും സോ ഇഫ് എനി ഡൗട്ട്സ് യു ഹാവ് ഫ്രം ദിസ് ചാപ്റ്റർ Do the coordinators know about it and we can plan something to clear your doubts. So, each chapter nalla pole padikka veendum veendum repeat cheyunu mark valare adhigam weightage il varunna oru chapter aanu and rectification ningalku tharavayittu ningalku present cheyan pattukiyanal it gives an indication that your basics is also strong karanam correct entry endanu nammalku ariyangi mathre നമ്മൾക്ക് തെറ്റ് തിരുത്താൻ പറ്റുകയുള്ളൂ സോ മേക്ക് ഷുവർ ദാറ്റ് യു സ്റ്റഡി ദിസ് ചാപ്റ്റർ വെരി തറലി ആൻഡ് ഡെവലപ്പ് യുവർ ഓൺ മോഡൽസ് ഓഫ് വർക്കിംഗ് ഔട്ട് ഇപ്പോൾ ഇങ്ങനെ ഓരോ സിറ്റുവേഷൻ വരുന്നതനുസരിച്ച് ഞാൻ പറയുന്ന ആ ഒരു ലോജിക്ക് അല്ലെങ്കിൽ വേറൊരു ആംഗിളിൽ നിങ്ങൾക്ക് ചിന്തിച്ച് ആൻസർ സെയിം ആൻസർ വർക്ക്ഔട്ട് ചെയ്യാൻ പറ്റുകയാണെങ്കിൽ വെൽ ആൻഡ് ഗുഡ് ഇനഫ് യു ക്യാൻ ട്രൈ വിച്ച് സ്യൂട്ട്സ് യു ദി ബെസ്റ്റ് സോ പ്ലീസ് ഗോ അഹെഡ് ആൻഡ് ഡു പ്രാക്ടീസ് വിത്ത് യുവർ Hope. So till we meet again, stay safe and happy. Thank you.